ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ പ്രണാമം. നമ്മള് 11 ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 11 അധ്യായം കഴിഞ്ഞു. ഇപ്പൊ അനന്യഭക്തിയാലെ ഭഗവാന്റെ ആ രൂപം നമുക്ക് ദൃശ്യമാവും എന്നൊക്കെ പറഞ്ഞു. പ്രകൃതിയിലെ എന്തും ഭഗവത് ആരാധനയ്ക്ക് ഉപയോഗിക്കാം അല്ലെ. നമ്മൾ ഈശ്വര ആരാധനയോടെയാണ് നമ്മൾ ഒരു ദിവസം ആരംഭിക്കണത് അല്ലെ. അങ്ങനെ പിന്നെ തുടർന്ന് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ആന്തരികമായിട്ട് ഭഗവാന്റെ ആ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മം ചെയ്യാം. ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ അങ്ങനെ തന്നെയാ ചെയ്യണത് അല്ലെ. അതുപോലെ പ്രഭുപാദ് പറയും, എന്താ പറയാ, സാൻഡ്വിച്ച് പ്രോഗ്രാമാ നമ്മുടെ അല്ലെ. സാൻഡ്വിച്ച് പ്രോഗ്രാം എന്നാ പറയാ. സാൻഡ്വിച്ച് കഴിക്കലല്ല, രാവിലെ എഴുന്നേറ്റു അല്ലെ, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റു, ശരീരമൊക്കെ ശുദ്ധാക്കിയിട്ട് നമ്മൾ മംഗളാരതി അല്ലെ, ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ ഓരോരുത്തർക്കും ഓരോ കർമ്മമണ്ഡലങ്ങള് അതില് വ്യാപൃതരായി. അത് കഴിഞ്ഞു വീണ്ടും വൈകുന്നേരം ആവുമ്പോ വീണ്ടും ഇതൊക്കെ അല്ലെ, സ്നാനം ചെയ്തു, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് എല്ലാം ചെയ്തു അല്ലെ. സാൻഡ്വിച്ച് പ്രോഗ്രാം എന്നാ പറയാ. അത് നമ്മളിപ്പോ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം നമ്മളിപ്പോ ഭക്തി യോഗം തന്നെയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനന്യഭക്തി കൊണ്ട് മാത്രാണ്, വേറൊരു വഴിയില്ല ഭഗവാനെ പ്രാപിക്കാൻ എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഈ ഭക്തി യോഗം എന്നുള്ള 12 അധ്യായമാണ് ഇന്ന് കാണുന്നത്. അപ്പൊ ഇവിടെ പറയും എന്താണ് ഭക്തി, ആരാണ് ഭക്തൻ, അതുപോലെ ഭക്തി തന്നെ എത്ര തരമുണ്ട്, അതൊക്കെ ഈ അധ്യായത്തില് പ്രതിപാദിക്കുന്നുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ എന്താ, ഭഗവാനോടുള്ള പരമപ്രേമം, അതാണ് ഭക്തി അല്ലെ. ഭഗവാൻ മാത്രം മതി എനിക്ക്, എൻ്റെ എല്ലാം ഭഗവാനാണ്. എൻ്റെ അച്ഛൻ, അമ്മ, സുഹൃത്ത്, മകൻ എല്ലാം ഭഗവാനാ. എപ്പോഴും എൻ്റെ കൂടെ ഭഗവാനുണ്ട്. ഇതാണ് ഭക്തി എന്ന് പറയണത്. അർജുനന്റെ ഒരു ചോദ്യത്തോട് തന്നെയാണ് ഈ അധ്യായം ആരംഭിക്കണത്. ഇപ്പോ കേട്ടിട്ടുണ്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ സഗുണഭക്തി, നിർഗുണഭക്തി കേട്ടിട്ടുണ്ടോ? എന്താണെന്ന് പറയാമോ? ഹരേ കൃഷ്ണ. ആര് പറയൂ? ശ്യാം സുന്ദർ പ്രഭു പറയൂ. സഗുണഭക്തി, നിർഗുണഭക്തി എന്ന് അറിയാമോ? അറിയില്ല മാതാജി. ഹരേ കൃഷ്ണ. ആർക്കറിയാ? ഭഗവാനെ രാഘവ പ്രഭു പറയൂ. ഭഗവാന്റെ എല്ലാ നല്ല കല്യാണ ഗുണങ്ങൾ, ഭഗവാന് എല്ലാ ഗുണങ്ങളും വെച്ചിട്ട്, അതായത്
ഭഗവാന്റെ എല്ലാ വിഭൂതികളെയും മനസ്സിലാക്കി ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി ആ ഭഗവാൻ ആരാധിക്കുന്നത്. മറ്റേത് ഭഗവാന്റെ വ്യക്തിത്വത്തെ നിഷേധിച്ചുകൊണ്ട് അവ്യക്തവാദികള് അല്ലെ? മറ്റേത് വ്യക്തിവാദികളാണ് സഗുണ ഭക്തര് എന്ന് പറയണത്. അവ്യക്തത്തെ ഉപാസിച്ചിട്ടുള്ളവര് അവര് നിർഗുണ ഭക്തര് എന്നാ പറയാ. സഗുണം നിർഗുണ ഭക്തര് അങ്ങനെ. അപ്പോ അത് അങ്ങനെ രണ്ട് വാക്കുകൾ അർജുനനും കേട്ടിട്ടുണ്ട്. അപ്പോ ഈ ആ ഭഗവത് തത്വത്തിനെ അറിയാം. നിർഗുണ ഭക്തി എന്ന് പറഞ്ഞാൽ ജ്ഞാനാവസ്ഥയാ. അതില് എല്ലാത്തിലും ഭഗവാനെ കണ്ട് ഉപാസിക്കാൻ സാധിക്കും. നിർഗുണ ഭക്തിയില് പ്രത്യേകിച്ച് ഒരു വിഗ്രഹമൊന്നും ഉണ്ടാവില്ല. ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാത്തിലും ഭഗവാനെ കാണാം. എന്നാല് നമ്മള് വ്യക്തിഗതവാദികള് സഗുണ ഭക്തരെങ്ങനെയാ? ഭഗവാനെ ഒരു വിഗ്രഹ രൂപത്തിൽ കണ്ടിട്ട് ആരാധന ചെയ്യാണ് അല്ലെ? ഭഗവാനെ എല്ലാ സേവനവും നമ്മൾ അർപ്പിക്കുക, ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള സഗുണ ഭക്തര്. ഇതില് രണ്ടില് ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് അർജുനന്റെ ചോദ്യം. ആ ചോദ്യത്തോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് രണ്ട് സ്ലൈഡ് നമ്മൾക്ക് ഇപ്പൊ ലഭ്യമാണ് ഭക്തിശാസ്ത്രിയുടെ. ഒരു സ്ലൈഡില് നിങ്ങൾക്ക് ക്ലോസ്ഡ് ബുക്കിന്റെ ആൻസർ എഴുതാൻ ഇത് കുറച്ചും കൂടെ ഉപകാരപ്രദമാവോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോ ഈ സ്ലൈഡ് കൊണ്ടുവന്നത്. മറ്റേ സ്ലൈഡും എൻ്റെ കയ്യിലുണ്ട്. ഏതാന്ന് നിങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്താല് അതുപോലെ നമുക്ക് ഫോളോ ചെയ്യാം. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? ഇപ്പൊ എന്താണ് ചോദിക്കണേ? എല്ലാ സമയവും ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് നിരതരായവര്, അതല്ല പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവര്, അങ്ങനെ രണ്ടു കൂട്ടരില് ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര് എന്നാണ്. ഇപ്പൊ ഇവിടെ പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിവിധ പ്രക്രിയകളിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സഹവാസം ഇച്ഛിക്കുന്നവർ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. ഈശ്വര സാമീപ്യത്തിന് ഏറ്റവും പ്രയാസം കുറഞ്ഞതും ഋജുവായതുമായ മാർഗം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അപ്പൊ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, വ്യക്തി രൂപത്തിലെ സഗുണ ആരാധന അത് തന്നെയാണ് ഉത്തമമായിട്ടുള്ളത്. നമ്മളെ പോലുള്ളവർക്ക് പ്രവൃത്തി മാർഗം, നിവൃത്തി മാർഗം എന്ന് രണ്ട് മാർഗങ്ങളുണ്ട്. രണ്ടും ഭഗവാനിലേക്ക് എത്തും. പരമലക്ഷ്യം ഒന്നാണ്. പക്ഷെ ഈ പ്രവൃത്തി മാർഗത്തിലുള്ളവരാ നമ്മള്, ഈ ഗൃഹസ്ഥരായിട്ടുള്ള നമ്മള്. അവർക്ക് സഗുണ ഉപാസന, വ്യക്തി രൂപത്തിലുള്ള ഉപാസനയാണ് ശ്രേഷ്ഠമായിട്ട് യൂസ്ഫുൾ ആയിട്ട് ഇരിക്കുക. എന്നാല് യോഗികളുടെ തലത്തിലുള്ളവർക്ക്, അവര് നിവൃത്തി മാർഗത്തിലുള്ളവരാ, അവരെ എല്ലാം ആന്തരികമായിട്ട് ഉപേക്ഷിച്ചവരാ. അവർക്ക് ഈ നിർഗുണ ഉപാസന കൊണ്ട് ഫലപ്രാപ്തി ഉണ്ടാവും. അങ്ങനെയാണ്. അത്യുത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. ഇങ്ങനെ പോകും. നമ്മളുടെ ഈ സ്ലൈഡാണ് നമ്മൾ ഫോളോ ചെയ്യണേ വെച്ചാല്, ഇങ്ങനെ ഓരോരോ ശ്ലോകങ്ങള് അതിന്റെ ഭാവാർത്ഥം അല്ലെ, അതിന്റെ വിവർത്തനം മാത്രം. ഭാവാർത്ഥത്തിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് ഇങ്ങനെ ഇവിടെ ഉണ്ടാവും. അതാണോ വേണ്ടത് അതോ ഇതാണോ ഫോളോ ചെയ്യണം? ഇതാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കഴിഞ്ഞ അധ്യായത്തിനെയും ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിട്ട് അങ്ങനെയൊക്കെ പറയും. അതിന്റെ കണക്ടിവിറ്റി ഒക്കെ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ ഇന്നലെ നമ്മൾ അത് ആ സ്ലൈഡാണ് ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതാ ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഇതില്. ഈ സ്ലൈഡ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. മറ്റേ സ്ലൈഡില് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ വെച്ചാ പറഞ്ഞോളൂ. അപ്പൊ ഇവിടെ
വിശ്വരൂപം എന്നുള്ള കഴിഞ്ഞ അധ്യായം 11 ഭക്തിയോഗം എന്നുള്ള ഈ 12-ാം അധ്യായവും തമ്മിലുള്ള ബന്ധം ചർച്ച ചെയ്യണം, മനസ്സിലാക്കണം. പിന്നെ വ്യക്തിഗതവാദികള്, അവ്യക്തിഗതവാദികള്, അവര് ഏത് ആൾക്കാണ് കൃഷ്ണഭക്തിയുടെ ആധിപത്യം കൂടുക എന്നുള്ളതാണ്. പിന്നെ അതിന്റെ സമാനതകൾ ചർച്ച ചെയ്യാം. എന്ന് വെച്ചാൽ സഗുണോപാസനയുടെയും നിർഗുണോപാസനയുടെയും. അത് പരിചയമില്ലാത്തവർക്ക് വ്യക്തിഗതവാദികള് അവ്യക്തിഗതവാദികള് എന്നും പറയാം. പിന്നെ അതിലെ ഉദാഹരണങ്ങള്, പിന്നെ ഭക്തിയുടെ പുരോഗമന തലങ്ങള് പറയുന്നുണ്ട്. പിന്നെ അറിയിപ്പുകൾ, ഹോം അസസ്മെന്റ് എന്ന് പറയും. അധ്യായം 11 വിശ്വരൂപം 12 എന്നിവ തമ്മിലുള്ള ബന്ധം ചർച്ച ചെയ്യുക. മുമ്പത്തെ വിഭാഗത്തിലേക്കും അധ്യായ സംഗ്രഹത്തിലേക്കും ലിങ്ക് ചെയ്യുക. 11-ാം അധ്യായം ഉപസംഹരിച്ചത് എങ്ങനെയാ? ഭക്തി യോഗയുടെ വ്യക്തിപരമായ രൂപത്തിലേക്കുള്ള ഭക്തി സേവനത്തിന്റെ ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ അധ്യായം അവസാനിക്കുന്നത്. കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തോടുള്ള അടുപ്പം ഏറ്റവും ഉയർന്ന ആത്മീയ സാക്ഷാത്കാരമാണ്. മുൻ അധ്യായങ്ങളിലും കൃഷ്ണൻ അത് ഊന്നി പറഞ്ഞിട്ടുണ്ട് അല്ലെ. 6:47 ഏതാ? യോഗിനാം അഭി സർവേഷാം എന്നാണെന്ന് തോന്നുന്നു അല്ലെ. അതാണ് മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മത. അതാണ്. അപ്പോ എന്താ പറയണേ അതില്? അത് നമ്മൾ അറിയണം അല്ലെ. ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ തന്നെയാണ് അത്യുത്തമ യോഗി എന്നാണ് ഭഗവാൻ അതില്. പിന്നെ ഇത് യോഗം പറഞ്ഞിട്ട് അതാണ്. ഭഗവാനിൽ ആസക്തമായിട്ടുള്ള മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നവന് ഒരു പിന്നെ സംശയങ്ങൾ ബാക്കി ഉണ്ടാവില്ല അല്ലെ. ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കും എന്ന് അതിൽ പറയുന്നുണ്ട്. അങ്ങനെ പിന്നേതാ അതിൽ പറയണേ? അങ്ങനെയുള്ള കണക്ഷൻസോട് കൂടിയിട്ടാണ് ഈ സ്ലൈഡിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക. നേരെ മറിച്ച് മറ്റേ സ്ലൈഡ് ആണെന്നുണ്ടെങ്കിൽ അതിൽ വെറുതെ ഇങ്ങനെ പറഞ്ഞു ഓരോ ശ്ലോകവും അതിന്റെ ഭാവാർത്ഥവും പിന്നെ വിവർത്തനത്തിലത്തെ കുറച്ച് പോയിന്റ്സ്, ഇമ്പോർട്ടന്റ് പോയിന്റ്സ് തന്നെ, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ടാണ് മറ്റേ സ്ലൈഡ് പോവുക. അപ്പൊ ഇതിൽ അധ്യായം 8:5 പറയണത് അന്ധകാലേ മാമേവാന്ന് അല്ലേ പ്രഭു? അതെ ഭഗവാനെ പ്രയാണ കാലത്തിൽ ഭഗവാനെ സ്മരിച്ച ഭഗവാന്റെ ഭാവം പ്രാപിക്കും എന്ന് നമ്മളെ ആ തലത്തിലേക്ക് നമ്മൾ എത്തും എന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നു. അങ്ങനെയുള്ള ആ ശ്ലോകങ്ങളുടെ കണക്ടിവിറ്റി ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. ഈ അധ്യായത്തിൽ അർജുനൻ ഈ 2 വിഭാഗക്കാരെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഏത് 2 വിഭാഗക്കാരാണ്? വ്യക്തിഗതവാദികളും അല്ലെന്നുണ്ടെങ്കിൽ സഗുണോപാസകര്, നിർഗുണോപാസകര്, അങ്ങനെയും പറയാം. അവരെ കുറിച്ചിട്ടാണ്. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ വാക്കുകളിൽ അധ്യായം 12 സംഗ്രഹം കൃഷ്ണനോടുള്ള ശുദ്ധമായ ഭക്തി സേവനമായ ഭക്തിയോഗം ആത്മീയ അസ്തിത്വത്തിന്റെ ഏറ്റവും ഉയർന്ന അവസാനമായ കൃഷ്ണനോടുള്ള ശുദ്ധമായ സ്നേഹം നേടുന്നതിനുള്ള ഏറ്റവും ഉയർന്നതും ഉചിതവുമായ മാർഗം ഏതാണ്? ഭക്തിയോഗം. സംശയമില്ല അല്ലെ. ഈ പരമമായ പാത പിന്തുടരുന്നവർ ദൈവിക ഗുണങ്ങൾ വികസിപ്പിക്കുന്നു അല്ലെ. ഭക്തിയോഗത്തിലൂടെ തന്നെയാണ് നമുക്ക് ഭഗവാനെ പ്രാപ്തമാവുള്ളൂ. പിന്നെ അവ്യക്തിഗത ഭക്തൻ പരിപൂർണമല്ലാത്ത വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി കൃഷ്ണനെ ആരാധിക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ പാത ശുപാർശ ചെയ്യുന്നത് കാരണം പിന്തുടരുന്നത്. ഈ സ്ലൈഡാണോ വേണ്ടത് അതോ ഈ സ്ലൈഡാണോ വേണ്ടത്? ഒന്നാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. ഇനി 2-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താ ഉപാസതേ ശ്രദ്ധയാ പരയോപേദാ തമേ യുക്തതമോ മതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണേ? വ്യക്തി രൂപത്തിൽ എന്നെ ആരാധിക്കുന്നത് തന്നെയാണ് പരിപൂർണത നേടാനുള്ള ഏറ്റവും എളുപ്പമാർഗം. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭക്തി പെട്ടെന്ന് സഫലത ലഭിക്കാനുള്ള ഉപായാണ് അല്ലെ. ഭക്തി സരളാണ്. ഒരു യോഗ്യതയും വേണ്ട ഒരു ഭക്തനാവാൻ. കുറെ ട്രിപ്പിൾ PhD വേണോ?
അതല്ലെങ്കിൽ കുറെ ധനസ്ഥിതി വേണോ? ഒന്നും വേണ്ട അല്ലെ? ഭക്തനാവാൻ എന്താ വേണ്ടു? നാമജപം ചെയ്യ അല്ലെ? ഭക്തി സാധനകൾ അനുഷ്ഠിക്ക. ഭഗവാനാണ് എനിക്ക് എല്ലാം എന്നുള്ള ആ ഒരു വ്യവസായാത്മിക ബുദ്ധി, നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ പറയും അല്ലെ? ആ ഒരു ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ എന്നുള്ള ആ ഒരു ഉറപ്പ് അല്ലെ? നിശ്ചയാത്മിക ബുദ്ധി. അതിനെ നമ്മൾ 2-ാം അധ്യായത്തിൽ പഠിച്ചു. വ്യവസായാത്മിക ബുദ്ധി എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? അപ്പോ സഗുണ ഭക്തരെയാണ് ഇവിടെ പറയണത്. ഈ 2-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയണത് സഗുണ ഭക്തരെ കുറിച്ചിട്ടാണ്. എന്താ പറയണേ? വ്യക്തിരൂപത്തില് എന്നെ മനസ്സുറപ്പിച്ചിട്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് എന്റെ ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ആ ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ചിട്ട് അനന്യ ഭക്തിയോടെ ആ സങ്കല്പത്തിൽ മനസ്സ് വെച്ച് വർത്തിക്കുക, എല്ലാ പ്രവൃത്തിയും ചെയ്യുക അല്ലെ? അങ്ങനെ ആ പ്രാർത്ഥന തീവ്രമാവുമ്പോണ്ടല്ലോ ആ ജീവാത്മ സ്വരൂപം ഉണരും. ആ ജീവാത്മ സ്വരൂപം തന്നെ ആ ഭഗവാന്റെ രൂപമെടുത്ത് നമ്മുടെ മുമ്പിൽ വരും അല്ലെ? അങ്ങനെ ആണ് ഈ ഉത്തമ ഭക്തരൊക്കെ ചെയ്യാറ്. ഇപ്പൊ ഈശ്വര സങ്കല്പത്തിലുണ്ടല്ലോ, ആ ഈശ്വര സങ്കല്പത്തിൽ മനസ്സ് എത്രത്തോളം ചേർത്ത് വെക്കാമോ അതിലാണ് കാര്യം. അല്ലാണ്ട് കുറെ പൂജകള് അർച്ചനകള് അതിലല്ല. മനസ്സ് എത്രത്തോളം ഭഗവാനിൽ ലയിച്ചിരിക്കുന്നുണ്ട് അതിനാണ് മൂല്യം. വ്യക്തി രൂപത്തില് മനസ്സ് ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുക ഭഗവാനെ. അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് പൂർണ്ണത കൈവരിക്കാൻ പെട്ടെന്ന് സാധിക്കുക എന്ന് ഭഗവാൻ ഇവിടെ അർജുനന്റെ ചോദ്യത്തിന് മറുപടി ആയിട്ട് പറഞ്ഞു. കൃഷ്ണന് അർപ്പിക്കപ്പെടാത്ത കർമ്മങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും അങ്ങനെയുള്ള അനന്യ ഭക്തൻ പാഴാക്കി കളയില്ല. ഇവിടെ എന്താ പറഞ്ഞേക്കണേ? കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നത്. കൃഷ്ണാവബോധം ഉറച്ച ഒരാൾ എല്ലാം കൃഷ്ണാർപ്പണമായാണ് ചെയ്യുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണോപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അയാൾ കൃഷ്ണനെ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കണു, ഭഗവാനെ കുറിച്ച് കേൾക്കുക വായിക്കുക ഒക്കെ ചെയ്യും. കൃഷ്ണോപാസകർ ഭഗവാന് വേണ്ടി പ്രസാദം നിവേദ്യം പാചകം ചെയ്യും അല്ലെ? കൃഷ്ണോപാസകർ എന്തു തന്നെ ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാണ്. ഒരു നിമിഷം പോലും അയാൾ പാഴാക്കില്ല. എപ്പോഴും മനസ്സില് ഭഗവാൻ മാത്രമാണ് ഉണ്ടാവുക. അങ്ങനെയുള്ളവരാണ് സഗുണോപാസകര്, അല്ലെങ്കിൽ ഭഗവാന്റെ വ്യക്തി രൂപത്തില് ആരാധിക്കുന്നവര് എന്നാണ് ഇവിടെ പറയുന്നത്. നിർഗുണോപാസന, അതായത് അവ്യക്തിഗത ഉപാസന, അതെന്താണ്? അതിന്റെ ഫലം എന്താണ്? സഗുണോപാസകരെക്കാള് ശ്രേഷ്ഠമാണ് നിർഗുണോപാസകര് എന്ന് ഉണ്ടോ? അതൊക്കെയാണ് ഇവിടെ ഈ 3-4 ശ്ലോകങ്ങൾ പറയുന്നത്. ഈ ഹരേ കൃഷ്ണ. എല്ലാവരുടെ അഭിപ്രായം എന്താ അറിയില്ല. നമുക്ക് മറ്റേ സ്ലൈഡിലൂടെ പോകുമ്പോ കുറച്ചും കൂടി ഇതിപ്പം ഭാവാർത്ഥത്തിലുള്ള കാര്യം തന്നെയാണല്ലോ. ഭാവാർത്ഥം വായിച്ചാൽ മറ്റേതാകുമ്പോ ഇതുപോലെ കണക്ടിവിറ്റിയും പിന്നെ നമുക്ക് കുറച്ചും കൂടി പ്രീച്ച് ചെയ്യാനുള്ള എളുപ്പത്തെ ആവുന്ന കാര്യമാണ് മറ്റേത്. അതെ, മറ്റേത് ഇംഗ്ലീഷിലും, അതെ, ഇംഗ്ലീഷ് ലാംഗ്വേജിലും അതുപോലെയാണ് പഠിപ്പിക്കുന്നത്. അതിന്റെ തന്നെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുത്തേക്കണതാണ് ആ സ്ലൈഡ്. ഈ സ്ലൈഡ് നമ്മൾ നോക്കണത്. ഹരകൃഷ്ണ പദജി, രണ്ടും കൂടെ ആയാലോ? രണ്ടും കൂടെ ആയാലോ? രണ്ടും കൂടെ വേണോ? അപ്പം പർപ്പട്ടിലുള്ള പോയിന്റ്സും വരും, അതിന്റെയും കിട്ടുമല്ലോ നമുക്ക്. അങ്ങനെയും ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഒരു ചാപ്റ്ററും കൂടെ അല്ലേ ഉള്ളൂ മാതാജി? ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് മൊഡ്യൂൾ 2 കഴിയൂലോ. അതെ, അപ്പൊ പിന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമോ മാതാജിക്ക്? എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്യാം മാതാജി. അപ്പൊ നമുക്ക് ഇതിലുള്ള പോയിന്റ്സ്, ഇമ്പോർട്ടന്റ് പോയിന്റ്സ് കിട്ടും, അതും കിട്ടും. അതെ, അതെന്തിനാ ഞാൻ ഇന്നിപ്പോ അത് നോക്കിയെടുത്തേന്ന് വെച്ചാല്, ഇന്നലെ ടെമ്പിളായിട്ട് ഞാൻ സംസാരിച്ചപ്പോ പറഞ്ഞു ക്ലോസ്ഡ് ബുക്കിന്റെ ചോദ്യോത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഭക്തിശാസ്ത്രിയില് അവകാശമില്ല, പറഞ്ഞു കൊടുക്കില്ല. അപ്പോഴ് നിങ്ങൾ അത് സ്റ്റഡി ക്ലാസ്സിൽ സ്വയം കണ്ടുപിടിക്കണം. പിന്നെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക.
എനിക്കറിയാത്തത് ഞാൻ എൻ്റെ ഗുരുവിനോട് ചോദിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം പറഞ്ഞു തരും. അത്രേ നിവൃത്തിയുള്ളൂ എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ആ മാതാജി, നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിലൊന്നും ക്വസ്റ്റ്യൻസ് ആൻസർ തന്നിട്ടില്ല. പക്ഷെ ക്ലാസ് നന്നായിട്ട് ഇങ്ങനെ ഇതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് തന്നെ നമുക്ക് ആൻസേഴ്സ് അതിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഞാൻ എടുത്ത ക്ലാസ് അത്ര ക്ലിയർ അല്ല എന്നാ പറയണേ അല്ലേ? അല്ല മാതാജി, മാതാജി ഇത് കുറച്ച് അതിലുള്ള ഇമ്പോർട്ടന്റ്, നമുക്ക് പർപ്പട്ടൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പൊ ഈ പർപ്പട്ട് വായിക്കുമ്പോ എല്ലാം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നും. അപ്പൊ ഇതിലെ കുറച്ച് സ്ലൈഡിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് സ്ട്രെസ് ചെയ്ത് പറയാൻ പറ്റും, എടുത്ത് പറയാൻ പറ്റും. ഓക്കെ ഓക്കെ, ആസ് യു വിഷ്. അത് ഞാൻ അതും കാണിക്കാം. അതിന്റെ ആ മെയിൻ പോയിന്റ്സ് ഉള്ള ഭാഗവും നമുക്ക് കണ്ടു പോവാം. മതിയോ? ഓക്കെ മാതാജി, താങ്ക് യു സോ മച്ച് മാതാജി. അങ്ങനെ ചെയ്യാട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യപ്രദമാവണേ അതുപോലെ ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. ഹരകൃഷ്ണ മാതാജി, ഇതില് നന്നായിട്ട് നല്ല നോളജ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ തീരെ ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരും ഉണ്ട് എന്നെ പോലെ. എനിക്കറിയാം, ഇവിടെ മിക്കവരും പ്രീച്ചിങ് ഒക്കെ ചെയ്യുന്നവര് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ മാതാജി, ഞാനൊന്നും പ്രീച്ചിങ് ചെയ്യുന്നില്ല. എന്നെ പോലെ കുറെ ആൾക്കാരുണ്ട് മാതാജി. അവർക്കും കൂടെ പ്രീച്ചിങ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, നന്നായിട്ട് അറിയാന്നുള്ള കുറെ പ്രഭുക്കന്മാരുണ്ട്. അതെ, അപ്പൊ നമുക്ക് രണ്ടും ഉണ്ട്. അപ്പം രണ്ടും കൂടെ ഒന്ന് എങ്ങനെയാണ് നിങ്ങൾ പറയണേ അതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യാൻ ഞാൻ റെഡിയാണ്. എനിക്കും ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി പോണം. നിങ്ങൾ ഭഗവത്ഗീത ഫുൾ ടു ഫുള്ള് ഈ ഭക്തിശാസ്ത്രി ക്ലാസ് കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി നമുക്ക് പോകാൻ പറ്റും. ക്വസ്റ്റ്യന് ആൻസർ എഴുതണം, അത് എക്സാമും എഴുതണമല്ലോ മാതാജി നമുക്ക്. അപ്പൊ അതും ഒരു പർപ്പസ് ഉണ്ടല്ലോ. നമുക്ക് ജസ്റ്റ് ക്ലാസ് കേൾക്കല് മാത്രമല്ലല്ലോ മാതാജി, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറും എഴുതണം, എക്സാമും എഴുതണം. അപ്പൊ അതിനും കൂടെ കണക്കാക്കി ടെമ്പിളിന്ന് പറഞ്ഞത് അതിന് അവർക്ക് സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. അതിൽ അവര് ഡിസ്കസ് ചെയ്തിട്ട് ആൻസേഴ്സ് കണ്ടുപിടിച്ചിട്ട് എഴുതണം. അതിൽ അറിയാത്തത് നമ്മളോട് ചോദിക്കുക, അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അല്ലാതെ എല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള ഇല്ല, നമ്മളെല്ലാം അങ്ങനെ ഇതുവരെ അങ്ങനെയല്ല മാതാജി. നമ്മൾ തന്നെയാണ് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത്. അപ്പൊ ഇങ്ങനെയും കൂടെ ഒരു ഇത് കിട്ടുമ്പോ നമുക്ക് ആ പർപ്പട്ടിലുള്ള ഇമ്പോർട്ടൻസ് എടുക്കാൻ പറ്റും. ഓ റെഡി. ഓക്കെ മാതാജി, ശരി. അപ്പൊ ഇവിടെ ശ്ലോകങ്ങൾ 1 മുതൽ 7 വരെ. വ്യക്തിത്വക്കാൾ ശ്രേഷ്ഠമാണ് കൃഷ്ണഭക്തി. അവ്യക്തിഗത ഭക്തൻ പരിപൂർണമല്ലാത്ത ഒരു രീതിയാണ്. അവർക്ക് ഒരു വ്യക്തി രൂപത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ പറ്റില്ല. നല്ലോണം ഏകാഗ്രത വേണം. വ്യക്തി രൂപമല്ലാതെ ഉപാസന ചെയ്യണ ആൾക്കാർക്ക് നല്ല പോലെ ഏകാഗ്രത, ആ മനസ്സിൽ ആ സങ്കല്പം, ഭഗവാൻ എന്നുള്ള ആ സങ്കല്പം കൊണ്ടുവരാൻ സാധിക്കണം. നമ്മളെ പോലെയുള്ള ഈ പ്രവൃത്തി മാർഗത്തിൽ ഏർപ്പെട്ടവർക്ക് അത് ബുദ്ധിമുട്ടാണ്. വലിയ വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി കൃഷ്ണനെ ആരാധിക്കുന്നവനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവ്യക്തിഗതവാദികൾക്ക് കുറച്ച് ടഫ് വേ ആണ്, മാർഗം കുറച്ച് കഠിനമാണ് അവരുടെ. ഭക്തിയുടെ പാത ശുപാർശ ചെയ്യുന്നത് കാരണം ഇത് പിന്തുടരുന്നത് എളുപ്പമാണ്. മാത്രമല്ല കൃഷ്ണൻ, അതായത് ഭക്തിയോഗം അത് പിന്തുടരുക, അതായത് സഗുണഭക്തി അല്ലെങ്കിൽ വ്യക്തിഗത രൂപത്തിലുള്ള ഉപാസന, അതാണ് എളുപ്പം എന്ന് പറയാണ്. കൃഷ്ണൻ വ്യക്തിപരമായി തന്റെ ഭക്തനെ എത്തിക്കാനുള്ള ചുമതല ഏറ്റെടുക്കുന്നു. അപ്പൊ ആ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യുന്ന ആളുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും അല്ലെ? അതാ ഇവിടെ പറയണേ. ഭഗവാൻ നമുക്ക് ഹെൽപ്പ് ചെയ്തു തരും. നമുക്ക് ഭക്തിയോഗത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ നമ്മളുടെ പ്രയത്നം ഉണ്ടായാൽ മതി. പരിപൂർണതയിലെത്താൻ ഭഗവാനും കൂട്ടുണ്ടാവും. ഈ വിഭാഗത്തിന്റെ പ്രായോഗിക പ്രയോഗം എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ ഏറ്റവും സുരക്ഷിതവും ഉറപ്പുള്ളതുമായ പാതയാണ് ഭക്തി. ഭക്തിയോഗം അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ പരിപൂർണതയ്ക്ക് അല്ലെങ്കിൽ ജീവിത വിജയത്തിന് ഒക്കെ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു പാത. ഇവിടെ എന്താ പറയുക? ഇപ്പൊ കാണുന്നുണ്ടോ? പരമമായ സത്യത്തിനെ തിരിച്ചറിയാൻ 2 വഴികളുണ്ട്, നമുക്കറിയാം അല്ലെ? ഒരു ഭഗവാനെ നേരിട്ട് ഭക്തി നിർഭരമായി ആരാധിക്കുന്നവരെ വ്യക്തിഗതവാദികൾ എന്ന് പറയും. അവ്യക്തിഗത ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവരെ അവ്യക്തിഗതവാദികൾ എന്ന് പറയും.
അർജുനൻ അന്വേഷിക്കുകയാണ്. ഒരു വ്യക്തിഗത ഭക്തൻ കൃഷ്ണനെയും ഒരു അവ്യക്തിഗത ധ്യാന നിരൂപകൻ അവ്യക്തിഗത ബ്രഹ്മത്തെയും ആരാധിക്കുന്നു. ഇതിൽ ആരാണ് ശ്രേഷ്ഠര് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. കൃഷ്ണൻ ഈ അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത് ഭക്തിയോഗ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള ഭക്തിപരമായ സേവനമാണ് എല്ലാത്തിലും ഉന്നതമായത്. അത് ഏറ്റവും നേരിട്ടുള്ളതാണ്. അത് ഭഗവാനുമായി സഹവസിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ്. ഭഗവത്ഗീതയുടെ മുൻ അധ്യായങ്ങളിൽ കൃഷ്ണൻ തന്റെ വ്യക്തിപരമായ രൂപത്തോടുള്ള അടുപ്പം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഈ മുൻ അധ്യായങ്ങളുടെ ഒക്കെ തുടക്കമായിട്ട് ഈ 11ന്റെ തുടക്കമായിട്ട് തന്നെയാണ് 12ാം അധ്യായം വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ അതുപ്രകാരം ഭഗവാനെ നേരിട്ട് ഉപാസിക്കുക, അതായത് ഭക്തിയോഗത്തിലൂടെ അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നതാണ് പരിപൂർണതയിലേക്ക് എളുപ്പമാർഗം എന്ന്. അധ്യായം 2 ജീവാത്മാവ് ആത്മീയ തീപ്പൊരിയാണ്, ആത്മീയ സ്ഫുലിംഗമാണ് എന്നാണ് അല്ലെ. പരമമായ സത്യം ആത്മീയ സമ്പൂർണമാണ്. പിന്നെ 6:47 എന്താ പറയണേ, ഭക്തി യോഗയാണ് എല്ലാ യോഗികളിലും വെച്ച് ഏറ്റവും മികച്ചത്. ഭക്തിയോഗം തന്നെയാണ് അല്ലെ. അഷ്ടാംഗ യോഗ ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഭക്തിയോഗം തന്നെയാണ് നല്ലത്. ജീവാത്മാവ് അധ്യായം 7 എന്താ, ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. തന്റെ മുഴുവൻ ശ്രദ്ധയും ഭഗവാനിലേക്ക് മാറ്റാൻ ഒരാളെ ശുപാർശ ചെയ്യുന്നു. ഭഗവത് അംശമായിട്ടുള്ള നമ്മളുടെ കർത്തവ്യം എന്താണ്? ഭഗവത് സേവനമാണ് അല്ലെ. 8 എന്താ പറയണേ, മരണസമയത്ത് കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരാളും പെട്ടെന്ന് ആത്മീയ ലോകത്തിലേക്ക്, കൃഷ്ണന്റെ വാസസ്ഥാനത്തേക്ക് അന്ധകാലേ ജമാമേവ, അത് നമ്മൾക്ക് അറിയാം. ഇനി 12:1 വീണ്ടും പറയണത് എന്താ, അർജുനന്റെ അന്വേഷണം ആരാണ്, വ്യക്തിഗതവാദിയാണോ അവ്യക്തിഗതവാദിയാണോ നല്ലത് എന്ന്. കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തോട് ചേർന്ന് നിൽക്കുന്നു, സ്വന്തം നിലപാട് അല്ലെ. അവ്യക്തിഗത ബ്രഹ്മത്തോട് അയാൾക്ക് ബന്ധമില്ല. തന്റെ സ്ഥാനം സുരക്ഷിതമാണോ എന്നറിയാൻ അയാൾ ആഗ്രഹിക്കുന്നു. വ്യക്തിഗത സവിശേഷതയുടെ ആരാധന സമ്പൂർണ്ണ സത്യത്തിന്റെ അവ്യക്തിഗത സവിശേഷതയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ സമയം പാഴാക്കുന്നു. എന്താണ് പറയണേ, അവ്യക്തിഗത ആ ബ്രഹ്മത്തിനെ ഉപാസിക്കുന്നവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. സമയം കൂടുതൽ വേണം. ആർക്ക്? നമ്മളെ പോലുള്ളവർക്ക്. ആ നിവൃത്തി മാർഗം, ആ സന്യാസം അല്ലെങ്കിൽ യോഗിയായിട്ടുള്ള ഒരാൾക്ക് അവ്യക്തിഗത ഉപാസനയിലൂടെ പരമപ്രാപ്തിയിലേക്ക് എത്താൻ പറ്റും. നമ്മളെപ്പോലുള്ളവർക്ക് അത് ഒരു സമയം പാഴാക്കൽ പോലെയാണ്. 11ാം അധ്യായത്തിലെ അനുഭവം, കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപം ഏറ്റവും മികച്ചതാണ്. കൃഷ്ണന്റെ സ്വരൂപം മനസ്സിലാക്കുന്ന ഒരാൾക്ക് മറ്റെല്ലാ രൂപങ്ങളും മനസ്സിലാക്കാം. കൃഷ്ണനോടുള്ള പ്രണയത്തിന് ഒരു തടസ്സമില്ല. 2ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. അതിന്റെ കൃഷ്ണന്റെ ശുദ്ധഭക്തരുടെ സവിശേഷതകൾ ഇവിടെ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. മയ്യാവേശ്യ മനോയേമാം, കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തിൽ മനസ്സുറപ്പിക്കുന്നവര് നിത്യയുക്ത ഉപാസതെ, എപ്പോഴും അവര് കൃഷ്ണനെ ആരാധിക്കും അല്ലെ. ഭഗവാനുമായിട്ട് സഹവസിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യും. ശ്രദ്ധയാ പരയോപേദ, മഹത്തായതും അതിൽ കടന്നതുമായ വിശ്വാസത്താലെ സമ്പന്നമാണ് അവര്. തേ മേ യുക്ത തമാമത, ഏറ്റവും തികഞ്ഞ അവരായിട്ട് കണക്കാക്കണു അല്ലെ സഗുണഭക്തരെ. അതായത് വ്യക്തിഗത രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ളവര്. അത്തരം കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഭൗതികമായ പ്രവർത്തനങ്ങളില്ല. കാരണം എല്ലാം കൃഷ്ണന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ സേവനത്തിൽ ശുദ്ധഭക്തരുടെ നിരന്തരമായ ഇടപെടൽ. ഭാവാർത്ഥത്തിൽ നിന്ന് ഒരു ശുദ്ധഭക്തൻ നിരന്തരം വ്യാപൃതനാണ്. ചിലപ്പോൾ അവൻ ജപിക്കുന്നു, ചിലപ്പോൾ കൃഷ്ണനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ കേൾക്കുന്നു അല്ലെങ്കിൽ വായിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രസാദം പാചകം ചെയ്യുന്നു. എന്തു ചെയ്താലും ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കില്ല. കൃഷ്ണന് സമർപ്പിക്കാതെ പ്രവർത്തനങ്ങൾ കടന്നു പോവില്ല. അത്തരം പ്രവർത്തനം പൂർണ്ണ സമാധിയിലാണ്. 3 നിർഗുണോപാസനയെ പറ്റിയിട്ടുള്ള 3ഉം 4ഉം നമ്മൾ കാണാൻ പോണേയുള്ളൂ അല്ലെ. അതാണ് ഇവിടെ. യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ ഹരേ കൃഷ്ണ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാ. അവ്യക്തിഗത ബ്രഹ്മ ആരാധകരുടെ പ്രക്രിയയും ലക്ഷ്യസ്ഥാനവും. മുമ്പത്തെ ശ്ലോകത്തിലേക്കുള്ള ലിങ്ക് തന്നെയാണ് ഇത്.
അപ്പോ മുമ്പ് പറഞ്ഞത് രണ്ടാമത്തെ ശ്ലോകം പറഞ്ഞത് സഗുണോപാസനയെ പറ്റിയിട്ടാണ്. ഇത് രണ്ട് ശ്ലോകം പറയുന്നത് നിർഗുണോപാസനയെ പറ്റിയിട്ടാണ്. ഇപ്പൊ മുമ്പ് ഭക്തി സേവനം ശ്രേഷ്ഠമാണെന്ന് കേട്ടപ്പോൾ അർജുനൻ സന്തോഷിക്കുന്നു. പക്ഷെ അവൻ ആശ്ചര്യപ്പെടുന്നു. കർമ്മം ഉപേക്ഷിച്ച് അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്ന ഒരു അവ്യക്തിവാദിയുടെ നേട്ടം എന്താണ്, ഫലം എന്താണ് അങ്ങനെയുള്ള അവ്യക്തിവാദികൾക്ക് എന്നാണ്. പ്രകടമാകാത്തതിനെ ആരാധിക്കുന്നവരും ഒടുവിൽ കൃഷ്ണനിൽ എത്തുകയും കീഴടങ്ങുകയും ചെയ്യും. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യതേ. നമുക്കറിയാം അല്ലെ, വാസുദേവ സർവം. ശ്രീല പ്രഭുപാദർ ഈ പ്രക്രിയ പരോക്ഷമായ പ്രക്രിയ എന്ന് വിളിക്കും. പ്രത്യക്ഷമായിട്ടുള്ള പ്രക്രിയ അവിടെ ഉള്ളപ്പോൾ എന്തിനാ അല്ലേ പരോക്ഷമായത്? അപ്പോ അവ്യക്തിഗത ബ്രഹ്മ ആരാധകർക്കുള്ള ആവശ്യകതകൾ. അത്തരം ഉപാസകൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും എല്ലാവർക്കും സേവനം ചെയ്യുകയും എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിൽ ഏർപ്പെടുകയും വേണം. കാണുക, കേൾക്കുക, രുചിക്കുക, പ്രവർത്തിക്കുക തുടങ്ങിയ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാവണം. അതാണ് ഭക്തി യോഗം. നമ്മൾ മുമ്പ് പഠിച്ചു. പലപ്പോഴും ഭഗവാനോട് പൂർണ്ണമായി കീഴടങ്ങുന്നതിന് മുമ്പ് ധാരാളം തപസ്സുകൾ ഉൾപ്പെടുന്നു. എന്ന് വെച്ചാൽ കുറെ ആചാരം അനുഷ്ഠാനം ഒക്കെ ഉണ്ട് അല്ലെ, നമുക്ക് നിഷ്ഠകൾ കുറെ ഉണ്ട് അല്ലെ. അതൊക്കെ ചെയ്തിട്ട് ഭക്തി യോഗം സാധനാക്രമം ഒക്കെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഭക്തിയിലേക്ക് വരികയാണ് ചെയ്യണത്. അപ്പൊ ഭക്തിയുടെ പടവുകള് 9 പടവുകളുണ്ട് ഭക്തിക്ക്. ഏതൊക്കെയാണ്? ആരാ പറയാ? അതെ അതെ, ഭജനക്രിയ, രുചി, ആസക്തി, ഭാവപ്രേമം. അതെ. അപ്പൊ ശ്രദ്ധ, പിന്നെന്താ? സത്സംഗം അല്ലേ? അല്ല, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെയുള്ള ആ പടവുകള് അതൊക്കെ അതിലൊക്കെ നമ്മളിപ്പോ ലോവർ ലെവലിലായിരിക്കാം ഉള്ളത്. നമ്മൾക്ക് ഉയർന്ന് പടിപടിയായിട്ട് ഉയരണം. അതിനു വേണ്ടിയാണ് നമ്മളിപ്പോ ഈ സാധനാക്രമങ്ങളൊക്കെ അനുഷ്ഠിച്ചു വരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിർഗുണ ഉപാസകര് അല്ലെങ്കിൽ ബ്രഹ്മ ഉപാസകര് അവര് സദാ കാണുന്നത് എന്തിലും ഈശ്വരനെ ദർശിച്ചിട്ട് സത്യത്തിനെ ഉപാസിക്കുകയാണ് അവര് ചെയ്യണത്. സഗുണോപാസനയിലോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഈശ്വരനെ ആസ്വദിക്കാം അല്ലെ, അനുഭവിക്കാം. അപ്പൊ നമ്മൾക്ക് കാണാം, ഭഗവാന് സേവനം അർപ്പിക്കാം അല്ലെ. നിർഗുണോപാസനയിൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു ശക്തിയെയാണ് ഉപാസിക്കണത്. മനസ്സടങ്ങണം, അവരുടെയൊക്കെ ചിത്തം അടങ്ങിയവരെയൊക്കെയാണ് പറ്റുക. എല്ലാറ്റിനെയും ഒരുപോലെ കാണുക, സർവത്ര ഈശ്വരനെ കാണുക. അതാണ് അവര് ചെയ്യുന്നത്. രണ്ടും നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് ഫോളോ ചെയ്യാൻ പറ്റണത് സഗുണോപാസനയാണ്. 3ഉം 4ഉം ഇവിടെ എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ ശ്രീകൃഷ്ണനിൽ എത്തിച്ചേരുന്നു. ജ്ഞാനി അനേകം ജന്മങ്ങൾക്കു ശേഷം സർവവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. എണ്ണമറ്റ ജനനങ്ങൾക്കു ശേഷം ജ്ഞാനം പൂർണ്ണമാകുമ്പോഴാണ് ഒരാൾ ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നത്. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയൂ. അപ്പൊ ഏറ്റവും പരിപൂർണതയുള്ള മാർഗം ഏതാ? ഈ വ്യക്തിഗത ഉപാസനയിലൂടെ പരിപൂർണതയിൽ എത്തുന്നത് തന്നെയാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു. ഇനി 5ാമത്തെ ശ്ലോകം. ഭഗവാനിലേക്ക് നേരിട്ടെത്താൻ നിർഗുണോപാസന കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ പിന്നെ എവരും അതെന്തുകൊണ്ടാ തെരഞ്ഞെടുക്കാത്തത് എന്നാണ് ഇവിടെ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. ഇന്ദ്രിയ മനസ്സുകൾക്ക് പിടിതരാത്ത ബ്രഹ്മത്തിനെ ഉപാസിക്കാൻ പ്രയാസാണ് അല്ലെ. ഇപ്പോ ഈ മുമ്പുള്ള ഇതില് സർവത്ര സമബുദ്ധയ 4ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. സമബുദ്ധിത്വം എന്ന് പറഞ്ഞാല് എന്നും ഒരേ സത്യത്തെ ഉപാസിക്കുന്നതിനാല് അവരുടെ മനസ്സിന്റെ തലവും ഒരേപോലെ ആയിരിക്കും. അതാണ് സമബുദ്ധിത്വം എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത്. ഇപ്പൊ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും.
ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ശരീരികൾ ആരാ? നമ്മളാ, അല്ലെ? ശരീരബോധമുള്ളവര്. അവരോ? യോഗികളോ? ശരീരബോധം ഇല്ലാത്തവരാ. അവർക്ക് ആ മാർഗം സാധ്യമാണ്. അപ്പൊ ഉപാസിക്കേണ്ട ബ്രഹ്മം അവ്യക്തമായതിനാല് അത് എളുപ്പമല്ല. നമ്മളെപ്പോലുള്ളവർക്ക് ഏകാഗ്രത ലഭിക്കില്ല എന്നാണ്. ഇപ്പൊ വ്യക്തിഗത ഉപാസനയായാല് അത് കണ്ണിലും മനസ്സിലും ഇങ്ങനെ ഭഗവത് രൂപം ഉണ്ടാവും, അല്ലെ? ഏകാഗ്രത പെട്ടെന്ന് നമുക്ക് ലഭിക്കും. അപ്പോ ഇപ്പൊ ലിഫ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ സ്റ്റെപ്പ് ചവിട്ടി കയറണത്, അല്ലെ? നമുക്ക് പറ്റുന്നത് ഭക്തി യോഗത്തിലൂടെ ആ വ്യക്തിഗത ഉപാസന, സഗുണോപാസനയിലൂടെ ഭഗവാനെ പ്രാപിക്കാം. അപ്പൊ ലിഫ്റ്റിൽ പോകാം നമുക്ക്, അല്ലെ? എലിവേറ്റർ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ 100 പടികൾ ചവിട്ടണത്? അപ്പോ സഗുണ ഉപാസന ജ്ഞാനേന്ദ്രിയങ്ങളാലും കർമ്മേന്ദ്രിയങ്ങളാലും ഭഗവാനെ അനുഭവിക്കലാണ്. നിർഗുണോപാസകർക്കോ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ അവര് ഇന്ദ്രിയ സംയമനത്തിലൂടെയാണ് അനുഭവിക്കണത്. നേരിട്ട് ഭഗവാനിലേക്ക് പ്രവേശിക്കുന്നുണ്ട് അവരും. പക്ഷെ അത് ഇത്തിരി ടഫ് ടാസ്ക് ആണ്. ഇപ്പൊ ഇവിടെ എന്താ പറയണേ? അതീന്ദ്രിയവാദികളുടെ വാദികളുടെ 2 കൂട്ടുണ്ട്. ജ്ഞാനയോഗികളുണ്ട്, ഭക്തിയോഗികളുണ്ട്. ജ്ഞാനയോഗികളാണ് അവ്യക്തത്തിനെ ഉപാസിക്കുന്നവര്. ഭഗവാന്റെ അചിന്തനീയമായ, അവ്യക്തമായ, അവ്യക്തിഗതവുമായ സവിശേഷതയുടെ പാത പിന്തുടരുന്നവരാണ് ജ്ഞാനയോഗികള്. എന്നാ ഭക്തിയോഗികളോ പൂർണ്ണ കൃഷ്ണാവബോധമുള്ളവരും ഭഗവാന്റെ ഭക്തി ശുശ്രൂഷയിൽ ഏർപ്പെടുന്നവരുമായ ആളുകളാണ്. അവരാണ് ഭക്തിയോഗികള്. നമ്മൾ അതാവാനാ, ഭക്തിയോഗികളാവാനാ നമ്മളിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കണത്, അല്ലെ? ഭക്തിയോഗം, ജ്ഞാനയോഗം, ഭക്തി യോഗ, ജ്ഞാനയോഗയിലൂടെ ഒരു മൂർത്തീകൃതമായ ആത്മാവ് തന്റെ യഥാർത്ഥ സ്വഭാവത്തിന്റെ ശാശ്വതവും അറിവുള്ളതുമായ വശങ്ങൾ തിരിച്ചറിഞ്ഞേക്കാം. എന്നാൽ ആനന്ദകരമായ ഭാഗം ഭക്തിയോഗത്താൽ മാത്രമേ സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. അത് ആത്മാവിന് എളുപ്പവും സ്വാഭാവികവുമാണ്. ഇപ്പൊ ജ്ഞാനയോഗത്തിലൂടെ എന്താ ഉണ്ടാവണേ? യഥാർത്ഥ സ്വഭാവത്തിന്റെ ശാശ്വതമായിട്ടുള്ള അറിവുകളൊക്കെ കിട്ടും അവർക്ക്. എന്നാലോ ഭക്തിയോഗത്തിലെ ആനന്ദകരമായിട്ടുള്ള ആ ഭാവം അതും ഭക്തിയോഗികൾക്കാണ് കിട്ടുക, അല്ലെ? ആ ഭഗവാന്റെ സ്മിതം പൊഴിയുന്ന ആ മുഖത്തില് നമ്മുടെ ആ സങ്കല്പം എത്തുമ്പോ, അല്ലെ? പാദങ്ങൾ തൊട്ട് മനസ്സിലിങ്ങനെ ഭഗവാനെ കണ്ട് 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 ആ മുഖത്തില് എത്തുമ്പോഴേ നമ്മുടെ മനസ്സ് അവിടെ നിർത്തുക, അവിടെ സ്റ്റോപ്പ് ചെയ്യുക കുറച്ചു നേരം, അല്ലെ? അപ്പോഴാണ് ആ ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള മുഖത്തിന്റെ അത് ആസ്വദിച്ചിട്ട് അനുഭവിച്ചിട്ട് നമുക്ക് ആനന്ദം, അല്ലെ? പരമാനന്ദം അനുഭവിക്കും. അത് വ്യക്തിഗത ഉപാസകർക്കേ സാധ്യമാവുള്ളൂ. ഒരു ഭക്തന്റെ കൃപയാൽ ജ്ഞാനയോഗ പ്രക്രിയയിൽ വളരെ പഠിച്ച ഒരു അതീന്ദ്രിയവാദി ഭക്തിയോഗയുടെ ഘട്ടത്തിൽ എത്തിയേക്കാം. ജ്ഞാനയോഗയിലൂടെ ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ വന്നവരെ വീണ്ടും ഭക്തിയോഗത്തിലേക്കും എത്താം എന്നാണ്. ജ്ഞാനയോഗികൾ ഇത്തരം കഷ്ടപ്പാടുകളാൽ നേടിയെടുക്കുന്ന അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ലക്ഷ്യം പോലും ഭക്തിയുടെ മിശ്രിതം കൊണ്ട് മാത്രമാണ്. ഭഗവാനോടുള്ള ഭക്തി കൂടാതെ അവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്ക് കഷ്ടപ്പാടുകൾ മാത്രമേ ലഭിക്കൂ. ഏതിനും ഭഗവാനാണ് എന്റെ സർവസ്വവും എന്നുള്ള ആ വ്യവസായാത്മിക ബുദ്ധി വേണം. 2 മാർഗവും നല്ലതാണ്, പക്ഷെ എന്ത് വേണം? ആ നിശ്ചയാത്മിക ബുദ്ധി വേണം. എന്നിട്ട് വേണം പ്രവർത്തിക്കാൻ, അല്ലെ? അപ്പോഴാണ് നമ്മൾക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ ജ്ഞാനയോഗിയാണ് അല്ലെങ്കിൽ ഭക്തിയോഗിയാണ് എന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിലും ഭക്തിയുടെ വിവിധ അംഗങ്ങളിൽ ഏർപ്പെടുന്നതിലും ഭക്തിയോഗികൾക്കും ബുദ്ധിമുട്ടുകൾ സഹിക്കാറുണ്ടെങ്കിലും ഈ കൃഷ്ണന്റെ പരമാനന്ദ രൂപം കാരണം അവ്യക്തിഗതവാദികൾ അനുഭവിക്കുന്ന അതേ കഷ്ടപ്പാടുകൾ അവർ അനുഭവിക്കുന്നില്ല. അപ്പൊ നമുക്ക് അതിൽ പരമാനന്ദം കിട്ടുന്നുണ്ട്. അതായത് വ്യക്തിഗത ഉപാസകർക്ക് ആ ഭഗവാന്റെ രൂപം, അല്ലെ? ശ്യാമ ഗോപ രൂപ്, അതാണ് നമ്മൾ ആരാധന ചെയ്യുന്നത്, അല്ലെ? അതിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ട്, ആനന്ദം കിട്ടുന്നുണ്ട്. ഭഗവാന് നല്ല പവിത്രമായിട്ട് പരിശുദ്ധമായിട്ട് ഭക്ഷണം തയ്യാറാക്കിയിട്ട്, അല്ലെ? വിശിഷ്ട ഭോജ്യങ്ങൾ നമ്മൾ സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് സ്വീകരിച്ചു എന്ന് കരുതുന്ന നമ്മള്, അല്ലെ? നമുക്ക് പരമാനന്ദം കിട്ടുന്നു അതിൽ നിന്ന്. എന്നാല് അവ്യക്തത്തിന് എങ്ങനെയാ ഫുഡൊക്കെ ഓഫർ ചെയ്യാ? എന്തെങ്കിലും സേവനങ്ങൾ സ്വീകരിക്കാൻ ഒരു മൂർത്തി വേണം, അല്ലെ? അവ്യക്തിഗതവാദികൾക്ക് അങ്ങനെയില്ല. അവരെല്ലാം സങ്കല്പത്തിലൂടെയാ.
അവരുടെ മനസ്സിലുള്ള ഭഗവാന് അവര് ആ സങ്കല്പത്തിലൂടെ അവര് അർച്ചന നടത്തുന്നു, സങ്കല്പത്തിലൂടെ നിവേദ്യം അർപ്പിക്കുന്നു. അങ്ങനെയാ. നമ്മളതല്ല അല്ലെ, നമ്മള് റെഡിക്കും അങ്ങനെ ചെയ്യാണ് അല്ലെ. ശരിയായിട്ട് നമ്മുടെ മുമ്പില് കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനാണ് ആനന്ദം കൂടുതല് എന്നാണ് പറയുന്നത്. അഞ്ചാമത്തെ ഇവിടെ ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തുമുണ്ട് എന്ന് മനസ്സിലാക്കൂ. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്ത് എല്ലാറ്റിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിരിക്കുന്നവർ കൃഷ്ണനെ പ്രാപിക്കും. അപ്പൊ ആത്മസംയമനം വേണം, സർവഭൂത ദയ ഉണ്ടാവണം അല്ലെ. ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ തന്നെയാ പറയണത്. അഞ്ചാമത്തേതിന്റെ നമ്മള് സമ്മറി എന്താ കാണുന്നത് ഇവിടെ? തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഭക്തിയോഗികൾ എന്ന് വിളിക്കുന്നു. ഭക്തിയോഗികൾ ആരാ? തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര്. ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകയാൽ നിഷ്പ്രയാസാണ്. ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികമാണ്. നമ്മളെപ്പോലുള്ളവര്, നമ്മളാ ശരീരബോധത്തിൽ ഇരിക്കുന്ന ആൾക്കാര്, അപ്പൊ നമ്മളെപ്പോലുള്ളവർക്ക് ഭക്തിയോഗം അതാണ് നിഷ്പ്രയാസം ഭഗവാനെ കിട്ടാൻ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനെ ഭഗവത് രൂപത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്നത് തീർച്ചയായും പ്രതിമാ പൂജയാണ് നല്ലത് അല്ലെ. പരമപുരുഷനെ സഗുണനായും നിർഗുണനായും ഉപാസിക്കാം. ഉദാഹരണം തപാൽ പെട്ടി. ഇപ്പൊ തപാൽ പെട്ടിയെ പറ്റിയിട്ട് എന്താ പറയണേ? ഈ തെരുവില് പലയിടത്തും തപാൽ പെട്ടികൾ ഉണ്ടാവും. ഇതിൽ കൊണ്ടുപോയി ഇടുന്ന കത്തുകൾ നിഷ്പ്രയാസം അഡ്രസ്സിലേക്ക് എത്തും അല്ലെ. എന്നാല് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഇത് നടത്താൻ സാധിക്കില്ല. അങ്ങനെ അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപമുണ്ട് ഈശ്വരന്. അതിനെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയാ. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരാണ്. ഈശ്വരൻ അതിലൂടെയാണ് സേവനത്തെ സ്വീകരിക്കുന്നത് അല്ലെ. ഭഗവാൻ സർവശക്തനാണ്. ഇപ്പൊ നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്ക് അർച്ചാ വിഗ്രഹം എന്നുള്ള അവതാരത്തിലൂടെ ആ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ലഭിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ പറഞ്ഞത്. 5. ഇനി അവ്യക്തിഗതവാദിയും വ്യക്തിഗതവാദിയും തമ്മിലുള്ള താരതമ്യാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പരിശീലനത്തിന് വേണ്ടിയിട്ട് അത് പറഞ്ഞിരിക്കുകയാണ്. രൂപമില്ലാത്തവയെ ധ്യാനിക്കുകയാണ് അല്ലെ അവ്യക്തിഗതവാദി. മൂർത്തിഭാവമുള്ള ജീവജാലങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ മൂർത്തിഭാവത്തിൽ ഇരിക്കണവരാ അല്ലെ. അല്ല, യോഗിയുടെ തലത്തിലേക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ശരീരബോധം ഇല്ല. അപ്പൊ അവരെ കൊണ്ട് ഇത് പറ്റും. ബ്രഹ്മോപാസന അവർക്ക് സാധ്യമാണ്. ഇവിടെ എന്താ പറഞ്ഞേക്കണേ? വ്യക്തിഗതവാദിയാണെങ്കിലോ ഭഗവാന്റെ മനോഹരമായ രൂപത്തെക്കുറിച്ച് ധ്യാനിക്കുക മൂർത്തിഭാവമുള്ളവർക്ക് എളുപ്പമാണ്, നമ്മളെ പോലുള്ളവർക്ക്. അവ്യക്തിഗത ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. അവ്യക്തത എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്തുള്ളതാണ് അല്ലെ. അവര് ആ മനസ്സില് അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ സങ്കല്പിച്ച് ആരാധിക്കുകയാണ് അവർക്ക് ചെയ്യാൻ പറ്റുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുള്ളവർക്കേ അത് പറ്റുള്ളൂ. ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാന്റെയും മഹാമന്ത്രത്തിന്റെയും ശബ്ദത്തെയും ഗ്രഹിക്കാൻ കഴിയും. അതിനാൽ അത്തരം ആരാധകർ ഇന്ദ്രിയങ്ങളെ ഉൾക്കൊള്ളുന്നു. നമ്മളുടെ വഴി കുറച്ച് എളുപ്പമാണ് അല്ലെ. നമുക്ക് ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തനം ഭഗവാന് വേണ്ടി ഹിതത്തിനായിട്ട് ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉയർച്ചയുണ്ടാവും. ഉപനിഷത്തുക്കളിലൂടെ ഒരാൾ ബ്രഹ്മത്തെ മനസ്സിലാക്കണം. സംസ്കൃത ഭാഷ പഠിക്കുക, ഗ്രഹിക്കാത്ത വികാരങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ജ്ഞാനം ആദ്യം സമ്പാദിക്കണം അല്ലെ. യോഗികളാവുമ്പോ ജ്ഞാനത്തിന്റെ പരിപൂർണതയിൽ എത്തിയിട്ടുണ്ടാവണം. എന്നാ ഈ ഭക്തി യോഗികൾക്ക് എന്തെങ്കിലും വേണോ അല്ലെ? ഇപ്പൊ ഗോപികമാര് അവര് ഏതെങ്കിലും വേദങ്ങളോ എന്തെങ്കിലും പഠിച്ചിട്ടാണോ അല്ലെ? അവര് പരമഭക്തകളാണ്. അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഭക്തര്. അപ്പോ ഈ യോഗികൾ നിർഗുണ ഉപാസകർക്ക് ആ ജ്ഞാനത്തിലൂടെ ബ്രഹ്മത്തിനെ മനസ്സിലാക്കണം. ഉപനിഷത്ത് വേദങ്ങളൊക്കെ അവര് പഠിച്ചിട്ടുണ്ടാവണം. അങ്ങനെയുള്ളവർക്കാണ് അങ്ങനെ എത്താൻ പറ്റുക. ഭക്തി സേവനത്തിലൂടെ ഒരാൾ കൃഷ്ണനെ മനസ്സിലാക്കുന്നു. ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്റെ ലളിതമായ ജപം വിശ്വസ്തനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിലൂടെ കേവലം ദേവതകൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നീണ്ട അഭ്യാസം ഭക്തി സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടാക്കുന്നു. കുറെ നല്ലോണം പ്രാക്ടീസ് വേണം അവ്യക്തിഗതവാദികൾ.
നമ്മൾക്കോ സ്വാഭാവികമായിട്ട് സാധിക്കും. നമ്മൾക്കല്ല കേട്ടോ, വ്യക്തിഗതമായി. കുഴപ്പം ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല അവർക്ക്, അവ്യക്തിഗതവാദം. കൃഷ്ണനുമായുള്ള ബന്ധത്താൽ ദുരിതങ്ങൾ ലഘൂകരിക്കപ്പെടുന്നുണ്ട് വ്യക്തിഗതവാദിക്ക്. സ്വന്തം പരിശ്രമത്തെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത് അവ്യക്തവാദികള്. കൃഷ്ണൻ ഭക്തനെ മായയിൽ നിന്ന് മോചിപ്പിക്കുന്നു അല്ലെ. ഭക്തി യോഗത്തിൽ വന്നു കഴിഞ്ഞാല് നമ്മൾ മായാതീതരാവും അല്ലെ. കൃഷ്ണൻ തന്നെ ഈ പ്രക്രിയ ശുപാർശ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പിതൃസ്നേഹത്തിൽ നിന്ന് കാരണമില്ലാത്ത കരുണ അല്ലെ, എന്താ പറയാ, അകൈതവമായിട്ടുള്ള കരുണയാണ് ഭക്തരോട് ഭഗവാന്. അത് കാരണം ഭഗവാൻ തന്നെ നമുക്ക് മായയിൽ നിന്നൊക്കെ മോചിപ്പിച്ച് ആ ഭഗവാനിലുള്ള ആ ഭക്തി ഉറപ്പാക്കി തരുന്നു. നമ്മളില് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ബ്രഹ്മസാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരവും താരതമ്യാണ് ഇത്. ഇപ്പൊ നിർഗുണ ഭക്തര്, സഗുണ ഭക്തര്, അതാണ് ഇവിടെ പറയണത്. അപ്പൊ നിർഗുണര് ആണ് ബ്രഹ്മസാക്ഷാത്കാരക്കാര് നിർഗുണരാണ്, ഭഗവത് സാക്ഷാത്കാരക്കാര് സഗുണരാണ്. അചിന്തനീയമാണ് ബ്രഹ്മസാക്ഷാത്കാരം. എന്നാൽ ഇതോ കൃഷ്ണന് അചിന്തനീയമായ ശക്തിയുണ്ട്. ഭഗവാന് എല്ലാം വ്യാപിച്ചിരിക്കുന്നു, എല്ലാം അവന്റെ ഊർജത്താലും പരമാത്മാവിനാലും വ്യാപിക്കുന്നു. എല്ലാം അവരും യോഗികളും എല്ലാത്തിലും ഭഗവാനെ കണ്ടുകൊണ്ട് തന്നെയാണ് ഉപാസിക്കണത് അല്ലെ. നമ്മളും അങ്ങനെ തന്നെ എല്ലാ പരമാത്മാവിന്റെ ചേതന അല്ലെ, ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാനെ നമ്മളും എല്ലാത്തിലും കാണണം. മാറ്റമില്ലാത്തതും സ്ഥിരവും അചഞ്ചലവുമാണ് ഇവരുടെ ആ ബ്രഹ്മ ഉപാസകരുടെ ഇതെന്താണ്, അവർക്ക് എപ്പോഴും സമബുദ്ധിത്വം എന്ന് ഒരു വാക്ക് പറഞ്ഞു അല്ലെ, അതാണ് അവർക്കുള്ളത്. നമ്മളുടെ ചഞ്ചലാവും, മാറ്റമില്ലാത്തതും സ്ഥിരവും അചഞ്ചലവും ആണെന്നാ പറയണേ നമ്മളും. പിന്നെയോ പ്രവർത്തനത്തിന്റെ അഭാവം മൂലം ഒരു ഐശ്വര്യവും മനസ്സിലാക്കാൻ കഴിയില്ല. കൃഷ്ണൻ 6 പ്രധാന ഐശ്വര്യങ്ങളുടെ ഉടമയാണ്, പക്ഷെ അവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റില്ല. അവസാനം പരമമായ സത്യം തിരിച്ചറിയാത്തതിന്റെ അപകടം. ഒന്നും നഷ്ടപ്പെടാതിരുന്നതിനാൽ വിജയം ഉറപ്പാണ്. ഭക്തിയോഗത്തിലൂടെ വിജയം ഡെഫിനറ്റ്ലി ഉണ്ടാവും, ഷുവറാ. ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്വഭാവത്തിന്റെ ഭാഗിക സാക്ഷാത്കാരം അറിവും ഗ്രഹിക്കാം. സത്ത് ചിത്ത ആനന്ദം അവർക്കും ഗ്രഹിക്കാന്നാ പറയണത്. നിത്യത, സച്ചിത്ത ആനന്ദം എന്നിവ തിരിച്ചറിയുന്നു. നമുക്കുണ്ട് അല്ലേ, ആനന്ദം ഉണ്ടാവും എന്തായാലും. ബ്രഹ്മോപാസന, പരമാത്മാ സാക്ഷാത്കാരം. ഇത് മനസ്സിലാവുന്നുണ്ടോ പറയുമ്പോ? മനസ്സിലാവുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ 5ാമത്തെ ശ്ലോകം കഴിഞ്ഞു. സഗുണോപാസന ഒട്ടും മോശമല്ല എന്നാണ് ഇവിടെ ഒന്നും കൂടെ പറയണത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ. 6ഉം 7ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശേതസാം. എന്താ പറയണേ? പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഈ മനുഷ്യജന്മം എന്തിനാണ്? കർമ്മവാസനയെ എരിച്ചു കളയാനാണ് അല്ലെ മനുഷ്യജന്മം. ഈ ജീവിതത്തില് നമ്മൾക്കിപ്പോ സംഭവിക്കുന്നതൊക്കെ കർമ്മഫലത്താലാണ്, മുൻ ജന്മത്തില്. ഇനി ഒരിക്കലും മായയിൽ പെടാതെ കാക്കണം എന്ന് നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കണം. ഇനിയെങ്കിലും പണ്ട് ചെയ്തു പോയ പോലത്തെ മോശമായ പ്രവൃത്തിയൊന്നും ചെയ്യാൻ ഇടവരാതെ ഇരിക്കണം അല്ലെ. അർപ്പണഭാവത്തോടെ ഭഗവാനെ സേവിക്കുക സത്സംഗത്തിലൂടെ. അങ്ങനെ ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ സാധിക്കുക. നിരന്തര സ്മരണ കൊണ്ട് ചിത്തശുദ്ധി വരും. അപ്പൊ ഈശ്വരനെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും, ശാന്തി അനുഭവിക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ ഭക്തി യോഗത്തിൽ നമുക്ക് പുരോഗമിക്കേണ്ടത് അല്ലെ. തുച്ഛമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ആവരുത് ഈ സഗുണോപാസന. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഒരു ലിസ്റ്റും കൊണ്ടാ പോവുക അല്ലെ. അത് വേണം ഇത് വേണം എന്നൊക്കെ യാചകരെ പോലെ. അങ്ങനെ ഭഗവാനെ ഭജിക്കുന്നതിന്റെ ലക്ഷ്യം
ശരിയായിട്ട് മനസ്സിലാക്കണം. എന്തിനാ നമ്മൾ ഭഗവാനെ ഭജിക്കണത്? ഭഗവാനെ ലഭിക്കണം നമുക്ക്, അല്ലെ? അതിനു വേണ്ടിയിട്ട് ഭഗവത് ദാസൻ എന്ന നിലയിൽ നമ്മൾ കർമ്മം ചെയ്യാ വേണ്ടത്. ഭഗവാനെ മതി എനിക്ക് എന്നുള്ള ഉറച്ച വിശ്വാസം, അങ്ങനെ തന്നെ ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഭവസാഗരം തരണം ചെയ്യാൻ പറ്റും എന്നാണ്. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഭക്തർ വളരെ ഭാഗ്യവാന്മാർ. ഭഗവാൻ ഭൗതികതയിൽ നിന്ന് വളരെ വേഗം വിടുവിക്കും. ഭക്തി സേവനം പരിശീലിക്കുന്നതിനുള്ള ലളിതമായ രീതി ഭാവാർത്ഥത്തിൽ നിന്ന് കൃഷ്ണനെ നേടുന്നതിനായി ഒരാൾ അവനെ മനസ്പൂർണമായും അവനിൽ ഉറപ്പിക്കണം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കണം. ഏതു തരം ജോലിയിൽ ഏർപ്പെടുന്നത് പ്രശ്നമല്ല. എല്ലാ ജോലിയും കൃഷ്ണന് വേണ്ടിയിട്ടാവണം, അല്ലെ? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അതാണ് ഭക്തി സേവനത്തിന്റെ മാനദണ്ഡം. പരമപുരുഷനെ പ്രീതിപ്പെടുത്തുക എന്നതല്ലാതെ മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിത ദൗത്യം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ചെയ്തതുപോലെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ അദ്ദേഹത്തിന് കഴിയും. പ്രക്രിയ വളരെ ലളിതമാണ്. ഒരാൾക്ക് തന്റെ തൊഴിലിൽ സ്വയം അർപ്പിക്കുകയും അതേസമയം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുകയും ചെയ്യാം. അത്തരം അതീന്ദ്രിയ ജപം ഭക്തനെ ഈശ്വരന്റെ വ്യക്തിത്വത്തിലേക്ക് ആകർഷിക്കും. കൃഷ്ണന്റെ വാഗ്ദാനം തേഷാം അഹം സമുദ്ധർത്ത മൃത്യു സംസാരസാഗരാത് എന്നാ പറഞ്ഞേക്കണേ. താമസമില്ലാതെ തന്നെ ഭഗവാൻ ഈ ഒരു ഭക്തനെ ഭൗതിക സമുദ്രത്തിൽ നിന്ന് വിടുവിക്കും. യോഗികൾ മറ്റു ഗ്രഹങ്ങളിലേക്ക് പോകാൻ വ്യക്തിപരമായി ശ്രമിക്കേണ്ടതുണ്ട്. യോഗികളൊക്കെ സ്വയം ശ്രമിക്കണം. എന്നാ ഒരു ഭക്തന് ഭഗവാന്റെ ഒരു തള്ളു കിട്ടും, ഒരു ഉന്തും കൂടി ഉണ്ടാവും കൂടെ, അല്ലെ? ഒരു ഹെൽപ്പ് ഉണ്ടാവും. മറ്റവര് സ്വയം തന്നെ പരിശ്രമിച്ച് അവര് പരിപൂർണതയിൽ എത്തണം. ഇവിടെ എന്താ പറഞ്ഞേക്കണേ നോക്കാം. ആറുമേഴും ഭഗവത് കൃപയാൽ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചിതരാകുന്ന ഭക്തർ ഭാഗ്യശാലികളാണ്. ഭഗവത് സേവനമാണ് അവരുടെ കർത്തവ്യം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ സാധിക്കൂ. ഇങ്ങനെ ഭഗവാന്റെ മൂല്യം അറിയാ, ഭക്തിയുത സേവനം ചെയ്യണം. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കാനാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. കൃഷ്ണനെ പ്രീതിപ്പെടുത്തലാണ് അയാളുടെ ജീവിത ഉദ്ദേശം. ഹരേ കൃഷ്ണ മഹാമന്ത്രജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കും. യോഗ പ്രക്രിയകൾ, തത്വചിന്തനം, നിത്യ അനുഷ്ഠാനങ്ങൾ, യജ്ഞ ദാനാദി കർമ്മങ്ങൾ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും ഭഗവത് ഭക്തി കൊണ്ട് മാത്രം കൈവരിക്കാം. ഇതൊന്നും ചെയ്യണമെന്നില്ല. ഭക്തി യോഗം മാത്രം മതി. ഭഗവത് സേവന നിരതരാവുക, അത് മാത്രം ചെയ്താൽ മതി. കുറെ യജ്ഞങ്ങളോ ദാനധർമാദികളോ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണതയിലെത്താൻ സഹായിക്കുക. ആറുമേഴും കൃഷ്ണന്റെ വാഗ്ദാനം എന്താണ്? ശ്രീല പ്രഭുപാദർ വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഉദ്ധരണികളില് നയാമി പരമം സ്ഥാനം അർച്ചിരാധിഗതിം വിന ഗരുഡസ്കന്ധമാരോപ്യ യഥേച്ഛമനിവാരിത. ഒരു ഭക്തൻ തന്റെ ആത്മാവിനെ ആത്മീയ ഗ്രഹങ്ങളിലേക്ക് മാറ്റുന്നതിന് അഷ്ടാംഗ യോഗ പരിശീലിക്കേണ്ടതില്ല. ഉത്തരവാദിത്വം ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്നു, തന്നെ വിമോചകനാക്കുന്നു. വരാഹപുരാണത്തിൽ പറഞ്ഞതാണ് എന്ന്. അപ്പൊ ഭക്തനായാ മതി, അല്ലേ? പിന്നെ ആ ഭക്തന്റെ യോഗക്ഷേമമൊക്കെ ഭഗവാനാ, അല്ലെ? എല്ലാം ഉള്ളതൊക്കെ നിലനിർത്തുക എന്ന് പറഞ്ഞ ഉള്ളതൊക്കെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ആ ഭക്തി മാർഗത്തില് വരാൻ സഹായിക്കുന്ന ആ ഘടകങ്ങളൊക്കെ നമുക്ക് പിന്നെ നിലനിർത്തി തരും ഭഗവാൻ തന്നെ. ഒരു കുട്ടി പൂർണ്ണമായും അവന്റെ മാതാപിതാക്കളാൽ പരിപാലിക്കപ്പെടുന്നു, അതിനാൽ അവന്റെ സ്ഥാനം സുരക്ഷിതമാണ്. അതുപോലെ ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിലേക്ക് യോഗാഭ്യാസത്തിലൂടെ സ്വയം മാറാൻ ശ്രമിക്കേണ്ടതില്ല. മറിച്ച് പരമാത്മാവ് തന്റെ മഹാകാരുണ്യത്താൽ തന്റെ പക്ഷിവാഹകനായ ഗരുഡന്റെ മേൽ സവാരി ചെയ്ത് ഉടനെ വന്ന് ഭക്തനെ ഭൗതികമായ അസ്തിത്വത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. ഇപ്പൊ ഒരു പിതാവ് ഒരു കുട്ടിയെ സുരക്ഷിതനായിട്ട് വെക്കണ പോലെയാണ് ഭഗവാൻ ഒരു ഭക്തനെ സുരക്ഷിതമായിട്ട് വെക്കണത്.
മാത്രല്ല ഈ ഭവസാഗരം തരണം ചെയ്യാൻ ഭഗവാന്റെ സഹായം എപ്പോഴും ഉണ്ടാവും. സമുദ്രത്തിൽ വീണ ഒരു മനുഷ്യൻ വളരെ കഠിനമായി മല്ലിടുകയും നീന്തലിൽ വളരെ വൈദഗ്ധ്യം നേടുകയും ചെയ്തേക്കാം. അയാൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയില്ല. എന്നാൽ ആരെങ്കിലും വന്ന് അവനെ വെള്ളത്തിൽ നിന്ന് ഉയർത്തിയാലോ എളുപ്പം രക്ഷപ്പെടാം. അതുപോലെ ഭഗവാൻ ഭക്തനെ ഈ ഭൗതിക സാഗരത്തിൽ ഈ എന്താ പറയാ സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാനാണ് നമ്മളെ ഉയർത്താൻ സാധിക്കുക അല്ലെ. ഭഗവാൻ ആ ഭക്തനെ ഉയർത്തുക തന്നെ ചെയ്യും എന്നാണ്. 6 കൃഷ്ണന്റെ വാഗ്ദാനം. യാവൈ സാധന സമ്പത്തി പുരുഷാർത്ഥ ചതുഷ്ടയേ തയാ വിനാ തദാപ്നോതി നരോ നാരായണാശ്രയ. ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം: ഫലപ്രാപ്തിയുടെ വിവിധ പ്രക്രിയകളിൽ ഏർപ്പെടുകയോ മാനസിക ഊഹക്കച്ചവടത്തിലൂടെ അറിവ് വളർത്തുകയോ ചെയ്യേണ്ടതില്ല. ഒരു വ്യക്തിക്ക് മറ്റു യോഗ പ്രക്രിയകൾ, ഊഹക്കച്ചവടങ്ങൾ, ആചാരങ്ങൾ, ത്യാഗങ്ങൾ, ദാനധർമ്മങ്ങൾ മുതലായവയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ നേട്ടങ്ങളും ഭഗവത് ഭക്തി കൊണ്ട് തന്നെ നേടാൻ സാധിക്കും. കൃഷ്ണന്റെ വിശുദ്ധ നാമം ജപിച്ചാൽ മാത്രം മതി ഭക്തന് പരമ ലക്ഷ്യസ്ഥാനത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. സന്തോഷകരമെന്ന് പറയട്ടെ, എന്നാൽ ഈ ലക്ഷ്യസ്ഥാനത്തെ മറ്റേതെങ്കിലും മതപ്രക്രിയയിലൂടെ സമീപിക്കാനാവില്ല. അതിനാൽ ആത്മീയ സാക്ഷാത്കാരത്തിൽ സ്വയം വിടുവിക്കാൻ ഒരാൾ വ്യർത്ഥമായി ശ്രമിക്കരുത്. പരമമായ സർവശക്തനായ കൃഷ്ണനെ എല്ലാവരും അഭയം പ്രാപിക്കട്ടെ. അതാണ് ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന പൂർണ്ണത. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ ശരണാഗതി ചെയ്യുക, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും പരിപൂർണതയ്ക്കുള്ള എളുപ്പമാർഗം. 1 മുതൽ 7 വരെയുള്ളതിൽ എന്താ പറയണേ? വ്യക്തിഗതവാദികളുടെ പാതയിൽ ഭക്തിയുടെ ആധിപത്യം. എന്തുകൊണ്ടാണ് വ്യക്തികളെ ഏറ്റവും തികഞ്ഞവരായി കണക്കാക്കുന്നവര് എന്ന് വെച്ചാൽ സഗുണോപാസകരെയാ പറയണേ. അവര് തികഞ്ഞവരായിട്ട് എന്തുകൊണ്ടാ കണക്കാക്കണേന്ന്. സ്മരണാതീത കാലം മുതലേ ശരീരബദ്ധനാണ് ജീവാത്മാവ്. ശരീരമല്ലെന്ന് സൈദ്ധാന്തികമായി മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഭക്തിയോഗി കൃഷ്ണന്റെ പ്രതിഷ്ഠയെ ആരാധ്യനായി അംഗീകരിക്കും. കാരണം മനസ്സിൽ ചില ശാരീരിക സങ്കല്പങ്ങൾ ഉറപ്പിക്കുന്നതിനാൽ അത് പ്രയോഗിക്കാൻ കഴിയും. ഈ അർച്ചാ വിഗ്രഹം ഭഗവാന്റെ അവതാരമാണ്. ആ രൂപത്തിലൂടെയുള്ള സേവനം ദൈവം സ്വീകരിക്കും. ഭഗവാൻ സർവശക്തിയുമുള്ള സർവശക്തനാണ്. അതിനാൽ തന്റെ അവതാരമായ അർച്ചാ വിഗ്രഹത്താൽ വ്യവസ്ഥാപിതമായ ജീവിതത്തിൽ മനുഷ്യന് സൗകര്യപ്രദമാക്കുന്നതിന് ഭക്തന്റെ സേവനങ്ങൾ. അപ്പോ വ്യക്തിഗത ഉപാസന, സഗുണ ഉപാസന, അത് തന്നെയാണ് ശ്രേഷ്ഠമെന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അത്തരം ഭക്തരോടുള്ള കൃഷ്ണന്റെ പ്രത്യുപകാരം 12:7 എന്താ പറഞ്ഞേ? തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗര അല്ലെ. മൃത്യു സംസാരത്തിന് തരണം ചെയ്യാൻ ഭഗവാൻ കൂടെ ഉണ്ടാവും. അപ്പൊ ഇവിടെ സമാനതകൾ ചർച്ച ചെയ്യാം എന്ന് വെച്ചാ ഇവർ രണ്ടുപേരുടെയും സമാനതകള് നമ്മളിവിടെ പറഞ്ഞു അല്ലെ. ഒരു ചാർട്ട് കണ്ടില്ലേ? വ്യക്തിഗതം അവ്യക്തിഗതത്തിന്റെ, അതാണ് പറയേണ്ടത്. പറയാമോ ആരെങ്കിലും? ഇതാണ് അല്ലേ താരതമ്യം. വ്യക്തിഗതവും അവ്യക്തിഗതത്തിന്റെ താരതമ്യം നമ്മൾ ഇവിടെ കണ്ടു. അതാണ് പറയേണ്ടത്. പറഞ്ഞോളൂ അല്ലേ. അതുപോലെ തെരുവിലെ തപാൽ ബോക്സുകള് നമ്മളിപ്പോ തന്നെ പറഞ്ഞതാണ്. മാതാപിതാക്കളുടെ സുരക്ഷിതത്തിലുള്ള കുട്ടി സമുദ്രത്തിൽ വീണു പോയ ഒരാള് നമ്മൾ പറഞ്ഞു ഇപ്പോ. പിന്നെന്താ ഹോം അസസ്മെന്റ് പറഞ്ഞിട്ടുള്ളത് 1 മുതൽ 7 വരെ പ്രയോഗം. കൃഷ്ണന്റെ പഠിപ്പിക്കലുകളെ പരാമർശിച്ച് ഭക്തി ഏറ്റവും പരിപൂർണമായി കണക്കാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചർച്ച ചെയ്യുക. ഇപ്പൊ ഭക്തി യോഗം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അതിന്റെ കാരണങ്ങൾ അതിന്റെ പറ്റിയിട്ട് പറഞ്ഞാ മതി. പറയാമോ? ആരാ പറയാ? സമയമായി. ഇന്ന് 7 ശ്ലോകം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂല്ലോ. ഹരേ കൃഷ്ണ. ഈ ചാപ്റ്ററിൽ ആകെ 20 ശ്ലോകമേ ഉള്ളൂ മാതാജി. അതെ, ഞാൻ 2 ദിവസം കൊണ്ട് തീരുന്നാ വിചാരിച്ചേ. 8 നമ്മൾ കണ്ടതല്ലല്ലോ. ഇല്ല, 7 കണ്ടുള്ളൂ. ഹരേ കൃഷ്ണ. 8 നോക്കാൻ നേരമുണ്ടോ?
കൂടെ നമുക്ക് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്താ പറയണേ? ഭക്തിയുടെ ആധിപത്യം സ്ഥാപിച്ച ശേഷം കൃഷ്ണൻ ഇപ്പോൾ വിശദീകരിക്കും. ഏറ്റവും ഉയർന്ന ഘട്ടത്തിൽ നിന്ന് ഇറങ്ങുന്ന ഗോവണിയിലെ ഭക്തിയുടെ പുരോഗമന തലങ്ങള്. മനസ്സ് കൃഷ്ണനിൽ 8 പറയണത് എന്താ? മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിച്ചു, ഫലം കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ ജീവിക്കുക. ഏറ്റവും ഉയർന്ന ഘട്ടമാണ് അത്ര അത്. സാധനാഭക്തിയുടെ നിയന്ത്രണ തത്വങ്ങൾ പിന്തുടരുക, ഫലം കൃഷ്ണനെ നേടാനുള്ള ആഗ്രഹം വികസിപ്പിക്കുക, കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുക, ഫലം കൃഷ്ണന് സേവനത്തിന്റെ ഘട്ടത്തിലേക്ക് വരും. പിന്നെ പരിത്യാഗം, അറിവിന്റെ സംസ്കരണം, ധ്യാനം, ശുദ്ധീകരണമാണ് കിട്ടുക. ക്രമാനുഗതമായ ഉയർച്ച ഉണ്ടാവും. ഏറ്റവും താഴ്ന്ന ഘട്ടം ഇതാണ്. ഇതിൽ നിന്ന് ഇങ്ങനെ ഉയർന്ന് വരണം. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ ഹിതത്തിനായിട്ട് ചെയ്യാൻ സാധിക്കുക. ഇതും കൂടെ ഇന്ന് എടുക്കണോ ഇത്? കൃഷ്ണ, ഈ ഒരു ശ്ലോകമാണോ മാതാജി? ഈ ഒരു ശ്ലോകം കൂടെ കാണണോ ഇന്ന്? എടുത്തോളൂ. അപ്പൊ 8ാമത്തെ ശ്ലോകം, അനന്യഭക്തനാവാൻ എങ്ങനെ സാധിക്കും? അതാണ് ഇവിടെ പറയണത്. മയ്യേവ മനാദൽ സ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കണം. ഈ ജീവിതത്തിനെ കുറിച്ചിട്ട് ശരിയായൊരു നിരീക്ഷണം വേണം. ഈശ്വരനാണ് ലക്ഷ്യം എന്നാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ഒരിക്കല് നമുക്ക് ഭഗവാനിൽ ആനന്ദിക്കാൻ സാധിച്ചാലുണ്ടല്ലോ, പിന്നെ ആ ഭഗവാൻ ഭക്തനെ പിന്നെ കൈവിടില്ല. പടിപടിയായിട്ട് ഉയരാൻ സഹായിക്കും എന്ന് ഭഗവാൻ തന്നെ ഉറപ്പ് പറയാണ്. ഭക്തി യോഗത്തിനെ വിശദീകരിക്കുകയാണ്. അനേക മാർഗങ്ങൾ കാണിച്ചു തരികയാണ് ഇനി ഇവിടുന്ന് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട്. ഇപ്പൊ ഭക്തി യോഗത്തെ അനേക മാർഗങ്ങൾ കാണിച്ചു തരികയാണ്. കാരണം എന്തിനാ അനേക മാർഗങ്ങള്? ഒരു മാർഗം പോരെ എന്ന് നമുക്ക് തോന്നാം. വ്യക്തികള് വിവിധ പരിതസ്ഥിതിയിലും അവസ്ഥയിലും ഒക്കെ ഉള്ളവരാണ്. ഏതാണ് തനിക്ക് യോജിച്ചത് അത് ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ബുദ്ധിയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെയുള്ള കർമ്മഫലത്യാഗം, കർമ്മയോഗം, അങ്ങനെ പല പല മാർഗങ്ങളിലൂടെ ആ പരമപദപ്രാപ്തിയിൽ എത്താനുള്ളത് പറഞ്ഞു തരാണ് ഇനി വരുന്ന കുറച്ച് ശ്ലോകങ്ങളിലൂടെ. എപ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിക്കുക. ഭക്തന്റെ സ്ഥാനം തുടക്കം മുതലേ അതീന്ദ്രിയമാണ്. ഒരു ഭക്തനായി കഴിഞ്ഞാല് ആ ഭക്തൻ ഭൗതിക തലത്തിൽ നിന്ന് ഉയർന്ന തലത്തിലെത്തും. ഭാവാർത്ഥത്തിൽ നിന്ന് എന്താ പറയണേ? ഭഗവാൻ കൃഷ്ണന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ പരമാത്മാവുമായി നേരിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുന്നു. അതിനാൽ അവന്റെ സ്ഥാനം തുടക്കം മുതൽ അതീന്ദ്രിയമാണെന്നതിൽ സംശയമില്ല. അപ്പൊ എപ്പോഴും ഭഗവാനായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് അല്ലെ ഒരു ഭക്തൻ ഉണ്ടാവുക. അപ്പോൾ ആ ഭക്തൻ ഭൗതികതയിൽ നിന്നൊക്കെ ഉയർന്ന തലത്തിൽ എത്തി എന്നാണ്. ഒരു ഭക്തൻ ഭൗതിക തലത്തിൽ ജീവിക്കുന്നില്ല, അവൻ കൃഷ്ണനിൽ വസിക്കുന്നു. ഭഗവാന്റെ വിശുദ്ധ നാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അതിനാൽ ഒരു ഭക്തൻ ഹരേ കൃഷ്ണ ജപിക്കുമ്പോൾ കൃഷ്ണനും അവന്റെ ആന്തരിക ശക്തിയും ഭക്തന്റെ നാവിൽ നൃത്തം ചെയ്യുന്നു. അവൻ കൃഷ്ണ ഭക്ഷണം നൽകുമ്പോൾ കൃഷ്ണൻ ഈ ഭക്ഷണ സാധനങ്ങൾ നേരിട്ട് സ്വീകരിക്കുന്നു. അവശിഷ്ടങ്ങൾ ഭക്ഷിച്ച് ഭക്തൻ കൃഷ്ണനാകും. നമ്മള് പരിശുദ്ധീകരിക്കും അല്ലെ, പവിത്രീകരിക്കും. പ്രസാദ ഭക്ഷിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ പരിശുദ്ധാവും. സേവനം തിരിച്ചറിവുകൾ നൽകുന്നു. ഭഗവത്ഗീതയിലും മറ്റു വേദ സാഹിത്യങ്ങളിലും ഇത് ശുപാർശ ചെയ്യുന്നു. പ്രക്രിയയാണെങ്കിലും അത്തരം സേവനത്തിൽ ഏർപ്പെടാത്ത ഒരാൾക്ക് ഇതെങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല അല്ലെ. വ്യക്തിഗത ഉപാസന, അതിലൂടെ ആനന്ദം ലഭിക്കുന്നുണ്ട്. അത് ചെയ്താൽ മാത്രമേ ആ സേവനത്തിൽ ഏർപ്പെടാണ്ടിരിക്കുന്ന ആൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ സേവനമൊക്കെ ചെയ്തുകൊണ്ട് പോന്നാൽ തന്നെ നമുക്ക് അതിനെ കുറിച്ചിട്ട് മനസ്സിലാവുള്ളൂ.
8. ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധമാണുള്ളത്. ഭക്തൻ ജീവിക്കുന്നത് കൃഷ്ണനിലാണ്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും വ്യത്യാസമില്ല. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുന്നു. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ സംശയമൊന്നുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ രണ്ട് സ്ലൈഡും കൂടി ആയപ്പോ കുറച്ചും കൂടി യൂസ്ഫുൾ ആയോ? കുറെ ആൾക്കാർക്ക് യൂസ്ഫുൾ ആണ്. ഇനി ആരാ കഥ പറയണെന്ന്? ഒരു കഥ പറയൂ. കഥയാണോ കീർത്തനാണോ വേണ്ടത്? നീതു മാതാജി ഉണ്ടല്ലോ അല്ലേ, കീർത്തനം ചൊല്ലണ ആള്. ശശികല മാതാജി ഒരു കഥ പറയൂ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ എഴുതിയ ഒരു കീർത്തനം പാടാം. ആരും പാടുന്നില്ലെങ്കിൽ. പാടൂ മാതാജി, പാടൂ. ആരും പറയണില്ലല്ലോ. അങ്ങനെയില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യായേ. മാതാജി പാടൂ. എഴുതിയതാണ് മാതാജി, തെറ്റുകുറ്റങ്ങൾ കേട്ടോ. അതെയോ? സ്വന്തമായിട്ടൊക്കെ എഴുതുമല്ലേ? എഴുതിയതാ മാതാജി. അത്രയും ചൊല്ലിക്കോളൂ. കണ്ണാശ്രീ. ഹരേ കൃഷ്ണ. തിരുവമ്പാടി കണ്ണനെ കണ്ട് ദീപാരാധന തൊഴുതാൻ പോകും. എന്നും കണ്ണനു മുൻപിൽ നിൽക്കും. നിർവൃതി കൊണ്ട് നിശ്ചലയാകും. തൊട്ടടുത്തു കണ്ണനുണ്ടെന്ന ഭാവം ഹൃദയത്തിൽ ഞാൻ തൊട്ടറിയും. വനമാല കൗസ്തുഭം വൈജയന്തി മാല അണിഞ്ഞോരു കണ്ണനെ ഞാൻ നെഞ്ചിലേറ്റിടും. ആ മാറോടു ചേർന്നു ഞാൻ നിൽക്കുമ്പോൾ കണ്ണാ പരിസരമെല്ലാം താനേ മറന്നുപോം. കണ്ണന്റെ കരവിരുതുകൾ കണ്ടു ഞാൻ കോൾമയർ കൊണ്ടങ്ങു നിന്നു പോകും. കണ്ണന്റെ കള്ള കണ്ണേറു കൊണ്ടു ഞാൻ മറ്റൊരു ഗോപസ്ത്രീയായി മാറും. കണ്ണന്റെ ചുംബനം കൺകളിൽ കിട്ടാൻ യശോദയമ്മയായി മാറും ഞാൻ. പാലും വെണ്ണയും തൈരും ഞാൻ നൽകാം. പോരുന്നു ആരോമലെ എന്റെ കൂടെ. വർണ്ണിക്കാൻ പറ്റാത്ത സ്നേഹത്തിനുറവിടം ആരെയും തോൽപ്പിക്കും രൂപഭംഗി. വാക്ചാതുര്യത്താൽ മോഹിപ്പിക്കും ഓമലെ പുഞ്ചിരിയാൽ വീണുപോകും. കണ്ണനാൽ തിളങ്ങുന്ന ദീപാലങ്കൃതം കണ്ണൻ ചിരിപ്പിക്കും കൃഷ്ണ വിഗ്രഹം. കണ്ണു ചിമ്മാതെ നോക്കി നിന്നാൽ കാണാം കണ്ണന്റെ കുസൃതിച്ചിരി. കണ്ണാ നിൻ തിരുമേനി എത്ര കണ്ടിട്ടും മതി വരുന്നില്ല പരമ്പൊരുളേ. കണ്ണാ നിൻ മൃദുസ്വരം എത്ര കേട്ടിട്ടും മതി വരുന്നില്ല മധുപദേ. തിരുമാറിൽ തല ചായ്ക്കാൻ ചേർന്നു നിൽക്കാൻ വെമ്പൽ കൊള്ളുന്നു ഞാൻ കണ്ണാ. ചെമ്പട താളത്താൽ മനസ്സു നിറയുന്നു. മേനിയാകെ കുളിർമഴ പെയ്യുന്നു. കണ്ണാ നീ എന്നു വരും
എപ്പോൾ വരും കണ്ണ പാവമീ ഗോപികയെ കൊണ്ടുപോകാൻ. ഹൃദയം തുടിക്കുന്നു കണ്ണാ നിൻ പാദപത്മങ്ങൾ ചേർത്തു വയ്ക്കാൻ. ഹൃദയം തുടിക്കുന്നു കണ്ണാ നിൻ പാദപത്മങ്ങൾ ചേർത്തു വയ്ക്കാൻ. എന്തൊരു ഭംഗിയൻ കണ്ണനെ കാണാൻ, എന്തൊരു ഭംഗിയൻ കണ്ണനെ കാണാൻ, എന്തൊരു ഭംഗിയൻ കണ്ണനെ കാണാൻ, എന്തൊരു ഭംഗിയൻ കണ്ണനെ കാണാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരിബോൽ. മാതാജി നന്നായിട്ടുണ്ട്. ഭക്തി നിർഭരായിട്ടുള്ള കവിത നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി എഴുതണം മാതാജി. ഞാൻ എഴുതാറുണ്ട് മാതാജി, എഴുതുന്നുണ്ട്. ആ, നന്നായിട്ടുണ്ട് മാതാജി. എല്ലാവർക്കും ഉള്ള കഴിവല്ല ഇതൊന്നും. താങ്ക് യു മാതാജി. ഭഗവാന്റെ ഒരു മാതാജി. കൃപയുള്ളവർക്ക് തന്നെ സാധിക്കുള്ളൂ. പ്രായാവും തോറും ഭഗവാനെ കുറിച്ചിട്ടാണ് എഴുതുന്നത് മാതാജി. മോൾ എപ്പോഴും പറയും. മുമ്പ് എഴുതുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അത് പ്രകൃതിനെ കുറിച്ചിട്ടായിരുന്നു. പിന്നെ മോളുടെ അടുത്ത് വന്ന് ഭഗവാനെ എനിക്ക് കിട്ടി തുടങ്ങിയപ്പോ, ഹസ്ബൻഡ് പോയപ്പോ ഞാൻ പിന്നെ ഇപ്പോ ഭഗവാനെ കുറിച്ച് മാത്രമേ എഴുതുന്നുള്ളൂ. നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി എഴുതണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും കഥ പറയുന്നുണ്ടോ? ആരെങ്കിലും? പ്രേമാഞ്ജന പ്രഭു ഒരു കഥ പറയൂ. കൃഷ്ണ. ആ, അത് ഞാനിങ്ങനെ അതായിട്ട് പറയാറില്ല, എങ്കിലും ടീച്ചിങ്ങിലൊക്കെ പറയുന്ന ഒരു കാര്യം വേണ്ട പറയാം. പറയൂ. ടീച്ചിങ്ങിലൊക്കെ ചിലപ്പോൾ ഹരേ കൃഷ്ണ ഭഗവത്ഗീത പാരായണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർക്ക് ഈ വായിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഈ ഭഗവത്ഗീത വായിക്കുന്നതെന്ന് ശരിക്കും മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട്. നമുക്ക് ആദ്യം വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അപ്പൊ അങ്ങനെ ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലുള്ള ഒരു അപ്പൂപ്പനും ഒരു കൊച്ചുമോനും ഉണ്ടായിരുന്നു. അപ്പൊ അപ്പൂപ്പൻ എപ്പോഴും ഭഗവത്ഗീത വായിക്കുന്ന ആളാണ്. എല്ലാ ദിവസവും ദൈവം ഭഗവത്ഗീത വായിക്കും. അപ്പൊ ഇത് കണ്ട് കൊച്ചുമോനൊരു ആഗ്രഹം തോന്നി, എനിക്കും ഭഗവത്ഗീത വായിക്കണമെന്ന്. അപ്പൊ ഒരു ദിവസം അദ്ദേഹം ഈ കൊച്ചുമോൻ അപ്പൂപ്പനോട് പറഞ്ഞു, അപ്പൂപ്പ എനിക്കും ഭഗവത്ഗീത വായിക്കണം. അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ഒരു പുതിയ ഭഗവത്ഗീത കൊണ്ടുതരാം. അങ്ങനെ പിറ്റേ ദിവസം അദ്ദേഹം ഒരു ഭഗവത്ഗീത കൊച്ചുമോന് കൊണ്ടുകൊടുത്തു. അവനങ്ങനെ അപ്പൂവിന്റെ കൂടെ ഇത് വായിക്കാൻ തുടങ്ങി. കുറേ ദിവസം വായിച്ചു. കുറേ ദിവസം വായിച്ചപ്പോൾ അവൻ അപ്പൂപ്പനോട് പറഞ്ഞു, അപ്പൂപ്പ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഞാനിത് നിർത്താൻ പോവാണ്. വെറുതെ ആവശ്യമില്ലാതെ ഒന്നും മനസ്സിലാവാതെ ഞാൻ വായിച്ചു കൊണ്ടിരുന്നെന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ശരി, നീ വായന നിർത്തിക്കോളും, കുഴപ്പമില്ല. നീ ആ ഭഗവത്ഗീത അവിടെ വെച്ച്, ഈ സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ തണുപ്പ് കാലത്ത് ചൂടിന് വേണ്ടിയിട്ട് ഈ കരി കത്തിച്ചാണ് അവർ ചൂടാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ഒരു പ്രത്യേക പാത്രമുണ്ട്, അതിന് ഡോക്രി എന്നങ്ങാണ്ടാണ് പറയുന്നത്. അത് മേലെ കരിയിട്ട് കഴിഞ്ഞാൽ ഇതിൽ ഹോളുകൾ ഉണ്ടാവും അടിയിലോട്ട്. അത് ഈ ചെറിയ ചെറിയ ഈ കത്തി വരുന്ന ചാരം താഴോട്ട് വീഴാൻ വേണ്ടിയാണ്. അപ്പൊ അത് എടുത്തിട്ട് പറഞ്ഞു, നീ അത് ഇതിൽ കുറച്ച് വെള്ളം എനിക്ക് കൊടുത്തിടാൻ പറഞ്ഞു. അപ്പൊ കൊച്ചുമോൻ വേഗം ഭഗവത്ഗീത അവിടെ വെച്ച് നേരെ ഈ പാത്രം എടുത്ത് പൈപ്പിനെടുത്ത് പോയി വെള്ളം എടുത്ത് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പൊ അനേകം തവണ വന്നപ്പോഴും വെള്ളം ഇവിടെ എത്തുന്നില്ല. കാരണം ഇതിന്റെ ഹോളിൽ അതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അപ്പൂപ്പ എനിക്കിത് ഇതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെള്ളം ഇവിടെ എത്തിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരിക്കലും ബക്കറ്റിൽ കൊണ്ടുവരാം, ഇതിലെനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അപ്പൂപ്പ പറഞ്ഞു, അല്ല, നീ 2-3 പ്രാവശ്യം കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും 2-3 പ്രാവശ്യം കൊണ്ടുവന്നു. അവൻ തളർന്ന് അവിടെ ഇരുന്നു, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞു, നീ ആ പാത്രം എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. പാത്രം കൊണ്ടുവന്ന് പറഞ്ഞു, ഈ പാത്രം നീ ആദ്യം വെള്ളം കൊണ്ടുവരാൻ തുടങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു? ഒരുപാട് കരി പിടിച്ചിരിക്കുകയായിരുന്നു.
ഈ കരി കത്തിച്ചുകൊണ്ട്. പക്ഷെ ഇപ്പം ആ കരിയൊക്കെ ഏകദേശം പോയി നല്ല വൃത്തിയായി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അതുപോലെയാണ് എനിക്ക് ഭഗവത്ഗീത മനസ്സിലാവാറുണ്ട്. ഭഗവത്ഗീത നമ്മുടെ മനസ്സിന് ഒരുപാട് അഴുക്കുള്ളത് കൊണ്ടാണ് ഭഗവത്ഗീത ശരിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അപ്പോൾ പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അവബോധം ശുദ്ധമായി വന്ന് നമുക്ക് എന്താണ് ഭഗവത്ഗീതയുടെ സാരം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും എന്ന് ഈ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ അപ്പൂപ്പൻ ആ കുഞ്ഞിന് പറഞ്ഞ് മനസ്സിലാക്കി. നല്ല കഥയായിരുന്നു കേട്ടോ. നല്ല കഥയായി പ്രഭു. താങ്ക് യു. ടീച്ചിങ്ങിനൊക്കെ പറയുന്നതാണ്. ആ, ഹരേ കൃഷ്ണ. ഇനി ആരാ പറയാ? ഇന്നലെ പ്രജീഷ് പ്രഭു എത്ര നന്നായിട്ടല്ലേ ഇന്നലെ പറഞ്ഞു തന്നത്. ഭൂഗോള വർണ്ണന പറഞ്ഞു തന്നില്ലേ ഇന്നലെ? ഹരേ കൃഷ്ണ മാതാജി. ആ, നന്നായിണ്ടായിരുന്നു. നല്ലോണം വെൽ സ്റ്റഡീഡ് ആണ്. മാതാജി ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്. ആക്ച്വലി ഇതില് ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടി നല്ലോണം മനസ്സിലാക്കി തയ്യാറായിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പറയാൻ പറ്റുമായിരുന്നത്. നന്നായിട്ട് പറഞ്ഞു. അതെ ആക്ച്വലി മാതാജി ഞാൻ അതില് പ്രഭാഷണത്തിൽ കേട്ടത് പ്രകാരം അത് പിന്നെ ഭാഗവതത്തിലൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നമ്മള് പിന്നെ ഈ ഭൗതിക ലോകം ഭഗവാൻ എങ്ങനെയാണ് പിന്നെ സൃഷ്ടിച്ചിട്ട് ഭഗവാൻ അതിനെ സംരക്ഷിക്കുന്നത് പരിപാലിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രേഷ്ഠനായിട്ടുള്ളത് എന്നുള്ളത്. അത് എപ്രകാരം നമ്മൾ കേട്ടിട്ടുണ്ട് ഭഗവാൻ ശ്രേഷ്ഠനാണ് എന്നുള്ളത് ഒക്കെ, നമുക്ക് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളതാണ് നമുക്കൊക്കെ അറിയണമെങ്കിലും എന്നാലും എങ്ങനെയാണ് ഭൗതിക ലോകത്തിന് അത് ചെയ്യുന്നത് പറയുമ്പോൾ ഒന്നും കൂടി നമ്മളുടെ ആ ഭഗവാനുള്ള പിന്നെ ശ്രദ്ധ ഉറച്ചു നിൽക്കും. അപ്പൊ അത് നമ്മൾ അറിയുന്നത് നല്ലതാണെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിനെ കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞിട്ട് നമ്മൾ അതിനോട് അറിയേണ്ട ആവശ്യം എങ്ങനെയാൽ കൂടി നമ്മളുടെ ഒരു കൺവിക്ഷൻ കിട്ടാനും പിന്നെ അറിഞ്ഞിരിക്കാൻ നല്ലതാണെന്നുള്ളത് പോയിന്റ് അറിയായിരുന്നു അതൊക്കെ. അപ്പൊ ആദ്യം എനിക്ക് കുറെ സംശയങ്ങൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ എന്തുകൊണ്ടാണ് ഈ പിന്നെ എസ്പെഷ്യലി നമ്മൾ മായാപൂരിൽ പോയ സമയത്ത് അവിടെ ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം പണിയുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു ഘടനയെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹം തോന്നി, അങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ബുക്കിലേക്ക് എത്തിയത്. അപ്പൊ അതില് പിന്നെ പറഞ്ഞു അദ്ദേഹം കൂടുതലും അതിന് റെഫർ ചെയ്യുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ 5-ാമത്തെ സ്കന്ധം ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ അതിനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് അതില്. ശ്രീല പ്രഭുപാദര് പിന്നെ കൂടുതൽ അങ്ങനെ പിന്നെ ഈ ഭൗതിക ലോകത്തിന്റെ ഘടനയൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം പ്രഭുപാദിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് വെസ്റ്റേണേഴ്സ് ആണ്, പാശ്ചാത്യ രാഷ്ട്രത്തിലുള്ളവർക്ക്. അവർക്ക് എളുപ്പത്തിൽ കൃഷ്ണഭക്തിയിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് പ്രഭുപാദിന്റെ പ്രധാനപ്പെട്ട ഒരു ഫോക്കസ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് അതിൽ പ്രഭുപാദ് പിന്നെ അങ്ങനെ പ്രാധാന്യം കൊടുത്തിട്ടില്ല അതിന്. അപ്പൊ പക്ഷെ വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ കൂടുതൽ വിശദമായിട്ട് അതിനെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഈ ആ ഒരു ബുക്കിന് കുറെ പോയിന്റ്സ് മനസ്സിലാക്കിയായിരുന്നു ഹരേഷ്. നല്ല സത്സംഗമാവണം നമ്മുടെ. ഇങ്ങനെ കുറെ എല്ലാവരും അല്ലേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് എല്ലാരും പറയാനുണ്ട്. ഇന്ന് നിർത്താമോ ഇന്ന്? ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി.